ஹலோ எவ்ரிவான், வெல்கம் பேக் டு ஒரு கதை சொல்லட்டுமா சார். மை டியர் லேடிஸ் அண்ட் ஜென்டில்மேன், இன்று நம்ம காண போகிறது 2018 ரிலீஸ் செய்த த சோல்மேட் என்ன சவுத் கொரியன் கோமடி ட்ராமா சினிமையை குறிச்சான. ஒருபக்ஷே இது ஒரு கோமடி ட்ராமா என்ன பரையன் பற்றில, ஒரு ஃபீல் குட் சென்டிமெண்ட் சினிமையான. த்ரில்லர் மூவி பிரதீஷிச்சிருக்கிற நம்ம ஒருபாடு கூட்டுகாருக்கு இது ஒரு சங்கடமாணியாம். பட்சே ஈ ஒரு தவணை மாத்தம் நீங்கள் ஷமிக்கூ, அடுத்த படம் முதல் நம்ம த்ரில்லரான செய்ய போனேன். ஈ சினிம கண்டப்போ எனிக்கிது உறப்பாயும் செய்யணும் தோணி. அத்தையும் நல்ல ஒரு சினிமையான. ஒரிக்கலும் இது ஒரு நஷ்டமாய்ட்டு நீங்க தோணில. சமாதானத்தோட இருந்து காணண்ட ஒரு ஃபீல் குட் மூவியானது. த்ரில்லர் மாத்திரம் காணனவரு காணணும்னு நான் ஒரிக்கலும் நிர்பந்திக்கல. பட்சே கண்டு கழிஞ்சால் ஒரிக்கலும் ஒரு நஷ்டம் ஆகல. மாத்திரல்ல இதுல கிளைமாக்ஸ் கண்டு கழிஞ்சா நீங்க கண்ணின் அற்றத்து உறப்பாயும் சிறுதாய்ட்டு நீர் பொடியும். பட்சே ஒரிக்கலும் பேட் ஆயிட்டு ஃபீல் ஆகல. குறச்சு சோஃப்ட் ஹிருதயுள்ள ஆள்க்காரும் நம்ம சேனலில் உண்டு. அவருக்கு வேண்டியான ஞான ஈ சினிம செய்ய தீர்மானிச்சது. இங்கேயுள்ள சினிமகள் இனி நம்ம செய்ய போகிறது செகண்ட் சேனலாயிருக்கும். இதுல அடி இடி வெடி அங்கே உள்ள சினிம மாத்திரம் இனி உண்டாவுள்ளூ. இனி இது ஒன்லைன் கண்டிட்டு ஞாபக பாக்கி கண்டோளாம் என்று பரையின்னோர்க்கு த சோல்மேட் என்று பரையும்போ இது ஒரு முழுவன் பிரணயகதையாணு நம்ம விசாரிக்கும். பட்சே சோல்மேட் என்று இவர் உத்தேசிக்கிறது மற்றொரு காரியம். ரெண்டு ஹீரோஸ், அவர் ரெண்டு பேரும் பரஸ்பரம் எதிரான. பட்சே ஒரு கட்டத்தில் இவர் ஒருமிச்சு சேரண்ட ஆவசியம் வரும். அது எந்த வேண்டிட்டு அவசானம் ரெண்டு பேருக்கு உண்டாகும் பிரச்சனம். அது ஒரு ஒற்ற தீர்மானம் கொண்டு ஆ பிரச்சனம் சோல்வ் ஆகும். அதிடையில் ரெண்டு பேர் தம்மிலுள்ள அபாரமாக பிரணயகத, மாத்திரல்ல ஒரு அச்சனும் மகளும் அவருடைய கொஞ்சலும் ஸ்நேகவும், அங்கே ஒருபாடு ஒருபாடு காரியங்கள் கூட்டிக்கொழிச்சு நம்மளோடு பண்ண கதையான த சோல்மேட். சினிமையுடைய கதைகளுக்கு இஷ்டப்படுத்த நம்ம புதிய கூட்டுக்காரெல்லாவும் சேனல் சப்ஸ்கிரைப் செய்தோளூ. நமக்கிப்போ கதையிலே கிடக்காம். ஈ சினிமையுடைய தொடக்கத்தில் ஒரு கள்ளன் புறகு ஒரு போலீஸ்காரன் ஓடுனு. ஆ போலீஸ்காரனான நம்ம படத்திலே ஃபர்ஸ்ட் ஹீரோ. ஆദ്യം കാണുമ്പോൾ ஒரு பட்சே இஷ்டாவில்ல, பட்சே காண காண அவன் ஒருபாடு இஷ்டாவும். அவன் ஆ கள்ளனை ஓடிச்சு ஓடிச்சு ஒரு ஹார்பரிலேக்கு கொண்டு வரும். என்னட்டு அவடனு வெள்ளத்தில் சாடிச்சு அவனை பிடிக்கும். அப்ப அவன் கூட തന്നെ, அதாவது ஆ போலீஸ்காரன் கூட തന്നെ மற்றொரு போலீஸ்காரன் கூடி வருந்துண்டு. அவன் அவன் கூட்டுகாரனான ரெண்டு பேரும் பட்டி பட்டிஸ் ആണ്. ஈ வெள்ளத்தில் சாடியவனு ஒரு கம்பு கொடுத்து அவ மோளிலேக்கு வலிச்செடுக்க நேரம் அவன் ஒரு கோள் வரும். அது அவன் கேர்ள் ஃபிரண்ட் ஆனா. ஆ கோள் எடுத்த உடனே அவன் கூட்டுகாரன் பரையும் ஞான உண்டு பரையண்டா நீ. சம்பவம் இவன் ஜோலிக்கு போனில்ல என்னான அவளோடு பண்ணது. அவளை விளிக்கும்போது இவன் ஜோலியிலான. அதுகொண்டு அவள் அவனை விழிச்சு சீத்த பரையன் தொடங்கும். அவன் ஆ கள்ளனையும் பொக்கியெடுத்து ஹீரோயினோடு ஐ எம் சோறி போலீஸ் அல்லே ஓஃபீஸ் விழி வந்தா பின் ஞாபக எந்த பற்றும் ஈ ஒரு தவணை மாத்திரம் என்னோட ஷமிக்கும்னு பண்ணிட்டு அவன் ஆ கள்ளனையும் விழிச்சு வலிச்சோண்டு போகும்போ அவடந்து கொரியனில் டைட்டிலிட்டு த சோல்மேட் என்ன சினிம ஆரம்பிக்கணும். அது கழிஞ்சு பஸ்ஸில் ஒரு வயோதிகையோடு அவிடத்த ஒரு லோக்கல் ஏரியா ரவுடினை போல ஒருத்தன் நீ எந்தினா தள்ள ஈ பிராயத்தை பஸ்ஸில் கேறி நடக்கணும் மிண்டா தடங்கி வீட்டில் இருந்தா போறேன்னு பண்ணி டோர்ச்சர் ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ റൌഡി ആയതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരൊക്കെ മുഖം തിരിയും, ആരും ചോദിക്കില്ല. ഇവൻ വീണ്ടും വീണ്ടും അമ്മച്ചിനെ ടോർച്ചർ ചെയ്യും. അപ്പൊ ഒരു സ്കൂൾ കുട്ടി ഇവൻ കാണിക്കുന്ന ചേഷ്ടയൊക്കെ മൊബൈലിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അത് അവൻ കാണും ചെയ്യും. അവൻ ആ കുട്ടിയെ പിടിച്ച് മിരട്ടി ഓ നീ ഫോണിൽ എടുക്കുകയാണോ എന്നാ എടുക്കടി, എന്നിട്ട് എന്താ ചെയ്യാൻ പറ്റുമെന്ന് കാണിക്കുന്നു പറയുമ്പോൾ ആ പെൺകുട്ടി അടുത്തുള്ള ഒരുത്തരം നോക്കും. അവനാണ് നമ്മുടെ സെക്കൻഡ് ഹീറോ, അല്ലെങ്കിൽ നമ്മുടെ മെയിൻ ഹീറോ എന്നും പറയാം, ഒരു ഗുണ്ടുമാമ. ഇവനെ കാണാൻ സാധാരണമായിട്ട് വിചാരിക്കേണ്ട, ഇവൻ കൊറിയൻ സിനിമയിലെ വമ്പൻ ഡോണാണ്. ഈ സിനിമയിൽ ഇങ്ങനെ പാവത്താനായിട്ട് അഭിനയിക്കുകയാണ്. അവനൊരു ചെല്ലപ്പേരുണ്ട് ഡോൺലി. സോ ഡോൺലി ഇത് ഒരുപാട് നേരം കണ്ടു നിന്നിട്ട് അവസാനം അങ്ങോട്ട് എഴുന്നേറ്റ് വരും. ഇപ്പൊ പൊട്ടും അടിയെന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കുമ്പോൾ ഇവ മെല്ലെ അവന്റെ അടുത്ത് വന്നിട്ട് കൈ അങ്ങോട്ട് ഉയർത്തി കാണിക്കും. അത് കണ്ട ഉടനെ മറ്റവൻ പേടിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഡോൺലി പറയും എന്റെ സ്റ്റോപ്പ് എത്തി എനിക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് അവൻ വളരെ കൂളായിട്ട് അവിടെ ഇറങ്ങി വരും. അപ്പൊ ആ സ്കൂൾ കുട്ടി അവന്റെ പുറകെ തന്നെ വന്നിട്ട് നിങ്ങൾ ഒരു ജിം മാസ്റ്റർ അല്ലേ, നിങ്ങളുടെ ടീഷർട്ട് കണ്ട എനിക്ക് അറിയാലോ, നിങ്ങൾക്ക് അവനെ ചോദ്യം ചെയ്തുകൂടായിരുന്നോ, ആ അമ്മയ്ക്ക് അവിടെ ആരുമില്ലായിരുന്നു, എല്ലാവരും നോക്കി നിൽക്കുമായിരുന്നു, എന്നിട്ട് നിങ്ങൾ എന്തിനാ ഇറങ്ങി വന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ആള് അവളോട് ഒന്ന് പോടി വണ്ണേ, സ്കൂളിൽ പഠിക്കുകയാണെങ്കിൽ പോയി പഠിക്കാൻ നോക്ക്, അല്ലാതെ മറ്റുള്ളവരുടെ കാര്യം അന്വേഷിക്കല്ല എന്നും പറഞ്ഞ് അവളെ വരട്ടിവിടും. അവളാണെങ്കിൽ നല്ല വെകിളി പെണ്ണാണ്. അവൾ പുറകെ തന്നെ ഓടി വന്ന അവന്റെ ചുമല ഒറ്റ അടിയും കൊടുത്തിട്ട് ഓടിപ്പോകും. നമ്മുടെ ഹീറോ ഇതെന്താടാപ്പാ, ഒരുത്തിന് മിണ്ടാതെ റോട്ടിൽ നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവന്റെ ജിമ്മിലേക്ക് വരുവാണ്. അവിടെ കുറെ കൊച്ചുകുട്ടികളെ അവൻ ട്രെയിൻ ചെയ്യുന്നുണ്ട്. അവൻ അസിസ്റ്റന്റ് ആയിട്ട് ഒരു ഗുണ്ട് ചൊട്ടത്തലേനുണ്ട്. അവന് കാണാൻ സൈസേ ഉള്ളൂ, പക്ഷെ അവിടെയുള്ള കുട്ടികളെക്കാളും ചെറുപ്പമാണ് അവന്റെ സ്വഭാവം. അത് കഴിയുമ്പോൾ നമ്മുടെ ഡോൺലിക്ക് ഒരു കോള് വരും. അവന്റെ മകള് ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ്. സോ ഹാർട്ട് മാറ്റി വെക്കാൻ വേണ്ടി അവർക്കൊരു ഡോണർ വേണമായിരുന്നു. ആളെ കിട്ടിയെന്ന് പറഞ്ഞായിരിക്കും കോള് വന്നിരിക്കുക. നമ്മുടെ ഡോൺലി ആ ഫോണിൽ തന്നെ താങ്ക് യു സാർ എന്ന് പറഞ്ഞിട്ട് സന്തോഷം കൊണ്ട് കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. അവൻ അവന്റെ മകളെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ അവിടുന്ന് കട്ട് ചെയ്ത് നമ്മുടെ പടത്തിലെ ഹീറോയിനെ കാണിക്കുന്നു. അവക്ക് സ്വന്തമായിട്ട് ഒരു മീൻ കടയുണ്ട്. അവിടുന്ന് മീൻ വെട്ടി വിറ്റാണ് അവൾ ജീവിക്കണം. നമ്മൾ ഒരുപാട് സ്റ്റാറ്റസിലൊക്കെ കണ്ടു കാണും കൊറിയൻ സുന്ദരിമാര് മീനൊക്കെ വെട്ടി വിൽക്കണേ. അപ്പൊ അങ്ങോട്ട് മുഖവും മറച്ചിട്ട് മെല്ലെ പമ്മി പമ്മി നമ്മുടെ സെക്കൻഡ് ഹീറോ വരും, പോലീസുകാരൻ. കാരണം അവനൊരു ഡേറ്റിന് ഇവളെ കൊണ്ടുപോകാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇത്രയും ലേറ്റായി വരുന്നോണ്ട് അവൾ എന്താ പറയാന്ന് അവൻ അറിയാൻ പാടില്ല. അവളാണെങ്കിൽ കസ്റ്റമറിനെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് അവനെ പിടിച്ചു വലിച്ച് അവന്റെ കൈ നോക്കും. അപ്പൊ കയ്യിലൊരു മുറിപ്പാട്. നിനക്ക് ഇതന്നെയാണല്ലേ എപ്പോഴും പണി, ഒരു ദിവസെങ്കിലും നിനക്ക് എനിക്ക് വേണ്ടി ലീവ് എടുക്കാൻ പറ്റില്ല, എന്നോട് മിണ്ടണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ പിണങ്ങി അകത്തേക്ക് പോകും. ഇവൻ പുറകെ തന്നെ പൊന്നെ ചക്രയെന്ന് പറഞ്ഞിട്ട് കൊഞ്ചി പോകുന്നുണ്ട്. അവൾ കത്തിയൊക്കെ എടുത്ത് അവനെ മിരട്ടും. പിന്നെ അവൻ അവളെ പിടിച്ച് മെല്ലെ മസാജൊക്കെ ചെയ്ത് കൂളാക്കി ഈ ഒരൊറ്റ പ്രാവശ്യം എന്നോട് ക്ഷമിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇപ്പൊ പുറത്തു പോയി കൂടെ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും ഇല്ല എനിക്ക് പറ്റില്ല, കാരണം ഞാൻ മീൻ വരുത്തിച്ചു, ഇനി അത് വിൽക്കാതെ പോകാൻ പറ്റില്ല, അതൊക്കെ നാറി പോകുന്നു പറയുമ്പോൾ ശരി എന്നാ പിന്നെ ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ അവിടെ നിന്ന് ഇറങ്ങും. ഇവള് പുറകെ തന്നെ ഓട്ടി വന്നിട്ട് അവന്റെ മൂട്ടിന് ഒരു ചവിട്ടും കൊടുക്കും. പോയി വല്ല വെടിയും കൊണ്ട് ചാവടാന്ന് പറയും. അവിടുന്ന് കട്ട് ചെയ്ത് നമ്മുടെ ഗുണ്ട് ഹീറോ അവൻ ഡോക്ടറെ കാണാൻ വന്നിരിക്കുകയാണ്. അവന്റെ കൊച്ചിനെ ട്രീറ്റ് ചെയ്യണേ അയാളാണ് ഇവനെ ഹാർട്ട് റെഡിയാക്കി കൊടുത്ത് 4 വർഷമായിട്ട് ഇവർ കാത്തിരിക്കുകയായിരുന്നു. സോ എത്രയും പെട്ടെന്ന് നമുക്ക് ആ ഓപ്പറേഷൻ ചെയ്തു തുടങ്ങാം. അത് കഴിയുമ്പോൾ അവൾക്ക് എല്ലാം സുഖാവും. അതുവരെ അവൾ ഓടിച്ചാടി നടക്കാതെയൊക്കെ ശ്രദ്ധിക്കണമെന്ന് അയാൾ പറയും.
മാത്രമല്ല ട്രീറ്റ്മെന്റിന് ഒരുപാട് പണം ചെലവാകും. അതിന് ഹീറോ അവന്റെ സ്വന്തം ജിം തന്നെ വിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവൻ താങ്ക് യു ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടറുടെ കാലിലും വീഴും. അവരുടെ നാട്ടിലുണ്ട് ഈ കാലിൽ വീഴുന്ന പരിപാടി. എന്നിട്ട് അയാളെ മുറുക്കി പിടിച്ച് സ്നേഹിക്കാൻ തുടങ്ങും. അയാളുടെ മുതുകല്ല് ഒടിഞ്ഞു കാണണം. അയാൾ അമ്മേ മതി മതി, നിന്റെ സ്നേഹമൊക്കെ ഒരു അഞ്ചടി അകലത്തിൽ നിന്ന് കാണിച്ചാൽ മതി, ഇവിടുന്ന് ആദ്യം ഇറങ്ങിപ്പോന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോനെ ഓടിച്ചുവിടും. അത് കഴിയുമ്പോൾ നമ്മുടെ നായിക ആരെങ്കിലും മീൻ വാങ്ങാൻ വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് കാത്തിരിക്കുമ്പോൾ ഒരു പെണ്ണ് വന്നിട്ട് ബാക്കിയുള്ള എല്ലാ മീനും വാങ്ങും. ശരിക്കും ആ പെണ്ണിനെ പറഞ്ഞുവിടുന്നത് നമ്മുടെ പോലീസുകാരൻ നായകനാണ്. അവൻ പൈസയും കൊടുത്ത് ആ മൊത്തം മീൻ വാങ്ങാൻ പറഞ്ഞതാണ്. കാരണം ആ മീൻ സെയിലായാലേ അവളെ അവിടുന്ന് വിളിച്ചോണ്ട് വരാൻ പറ്റുള്ളൂ. അവൻ അത്രയ്ക്ക് ഇഷ്ടമാണ് അവളെ. അവൻ തിരിച്ചു വന്ന് എല്ലാ മീനും വിറ്റല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള സാധനങ്ങളൊക്കെ അകത്ത് എടുത്തു വെച്ച് അവളെ കട പൂട്ടാൻ സഹായിക്കും. ഇങ്ങനെ എല്ലാ ദിവസവും വന്നിട്ട് അവനവളെ കട പൂട്ടാൻ സഹായിക്കാറുണ്ട്. അത് കഴിയുമ്പോൾ അവളൊരു ബാൻഡേജ് ഒക്കെ എടുത്ത് അവന്റെ മുറിവിലൊക്കെ വെച്ച് കെട്ടിയിട്ട് ഇനി ഇമാര് തോന്നിയസ്ഥനൊന്നും പോരുത്, നിനക്ക് എന്തെങ്കിലും പറ്റിയാ പിന്നെ എനിക്ക് ആരുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവന്റെ മുഖത്തൊക്കെ പിടിച്ച് അവനെ കൊഞ്ചിക്കാൻ തുടങ്ങും. ചുച്ചു ചുച്ചു വാവേ. അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടി അങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ നിന്ന് അങ്ങനെ കട്ട് ചെയ്ത് പടത്തിലെ മറ്റൊരു ഹീറോയിനെ കാണിക്കുകയാണ്. ഇവളാണ് നമ്മുടെ ഗുഡു മാമയുടെ മകള്. ഇവക്കാണ് ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യേണ്ടത്. അവൾ ഓടി വന്ന് അവിടെയുള്ള ഒരു കരടി പാവനെ പിടിച്ച് വലിച്ചെടുത്ത് നിലത്തടിയും. അങ്ങനെ ഗുസ്തി ചെയ്യാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളുടെ അപ്പനെ പോലെ തന്നെ അവളിങ്ങനെ മറിച്ചടിച്ചോണ്ടിരിക്കുമ്പോൾ ഇവളുടെ അച്ഛൻ വരുന്ന ശബ്ദം കേൾക്കും. ഈ കള്ളി ഓടി വന്ന് ഒരു സ്ഥലത്ത് സാധാരണ നിൽക്കുന്ന പോലെ ഒന്നും ചെയ്തിട്ടില്ലേ എന്ന മടി നിൽക്കും. പക്ഷെ ഡോൺലി കണ്ടുപിടിക്കും, എന്താടി ആ പാവ ഇങ്ങനെ കിടക്കണേ, നീ അതിന്റെ കൂടെ ഫൈറ്റ് ചെയ്തോ? അവൾ ഇല്ലല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. എനിക്ക് കണ്ടറിയാലോ, ഞാൻ നിന്നോട് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് ഇമാരി ശരീരം വേർക്കണ പോലെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല, നിനക്കത് അറിയാൻ പാടില്ലായിരുന്നോ? അവളാണെങ്കിൽ മുഖമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് കൊഞ്ചി കൊഞ്ചി അപ്പന്റെ അടുത്തേക്ക് വരും. അപ്പൻ അവളെയും വിളിച്ചുകൊണ്ട് പോയി മുടിയൊക്കെ ചീവി കൊടുത്ത് ഇനിയൊന്നും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, എന്റെ പൊന്നു പാവയല്ലേ, അധികം അനങ്ങാതെ നിൽക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഓപ്പറേഷൻ കഴിയുന്നവരെ നീ അങ്ങനെ നിൽക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവളെ മടിയിരുത്തി കുറെ നേരം കൊഞ്ചിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറ്റി യൂണിഫോം ഇട്ട് സ്കൂളിലേക്ക് കൊണ്ടുപോയി വിടുകയാണ്. ആ വിടുന്ന സമയത്ത് മെല്ലെ പോ എന്ന് അവൻ പറയുന്നുണ്ട്. അതേപോലെ അവളും മെല്ലെ മെല്ലെ നടന്നു പോയി ഒരു ടാറ്റയും കാണിക്കും. അവിടെ നിന്ന് കട്ട് ചെയ്ത ഒരു പോലീസ് സ്റ്റേഷൻ. അവിടെയാണ് നമ്മുടെ പോലീസ് ഹീറോ വർക്ക് ചെയ്യണേ. അവന്റെ കൂട്ടുകാരൻ അവിടെയുണ്ട്, അവന്റെ ചീഫ് അവിടെയുണ്ട്. ഇവരെല്ലാവരും തമ്മിൽ നല്ല ബന്ധത്തിലാണ്. അവിടെ പണിയൊന്നുമില്ലാതെ എല്ലാവരും പൊടിയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അര ട്രൗസർ ഇട്ട ഒരുത്തൻ ആ സ്റ്റേഷനിലേക്ക് കടന്നു വരിക. വന്ന ഉടനെ അവൻ നിലവിളിക്കാൻ തുടങ്ങും. നീയൊക്കെ എന്ത് തേങ്ങയുടെ കാണിക്കണേ, എന്റെ മകളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കംപ്ലൈന്റ് കൊടുത്ത് എത്ര കാലമായി, എന്റെ ടാക്സ് പണമാണ് നിന്റെയൊക്കെ ശമ്പളം, ഞാൻ പറയുന്നതാണ് നീയൊക്കെ അനുസരിക്കേണ്ടത്, എനിക്ക് വേണ്ടിയാണ് നീയൊക്കെ സേവനം ചെയ്യുന്നത്, എന്റെ കൊച്ചിനെ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ട് എവിടെയാടാന്ന് പറഞ്ഞ അവൻ ചൂടാവുമ്പോൾ നമ്മുടെ പോലീസുകാരന് ഒരു അക്ഷരം മിണ്ടില്ല. സോറി സാർ എന്ന് പറഞ്ഞാൽ നിൽക്കണം. ഞാനപ്പോൾ നമ്മുടെ നാടിനെ കുറിച്ച് ആലോചിച്ചു, ഇവിടെ എങ്ങാനാണ് ഈ സംഭവമെങ്കിൽ എന്ത് സംഭവിച്ചിരിക്കും. അയാൾ അങ്ങനെ കുറെ ഒച്ചയൊക്കെ വെച്ച് അവിടുന്ന് പുറത്തേക്ക് പോകും. നമ്മുടെ ആൾ സോറി സാർ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാന്ന് പറഞ്ഞിട്ട് അയാളെ പറഞ്ഞോളൂ. അങ്ങനെ അന്ന് വൈകുന്നേരം നമ്മുടെ ആള് ആ കാണാതായ കുട്ടീനെ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോഴാണ് ശരിക്കും ഈ കാണാതായ പെൺകുട്ടി ആരാന്നുള്ളത് നമുക്കറിയാം. അതൊരു പട്ടിക്കുട്ടിയാണ്. ഞാനും ശരിക്കും ഏതൊരു പെൺകുട്ടിയെന്ന് വിചാരിച്ചു. എന്നാലും പലർക്കും പട്ടിക്കുട്ടിയും സ്വന്തം കുട്ടിയാണ്. നമ്മുടെ പോലീസ് ഏട്ടൻ ആ പട്ടീനെ അന്വേഷിച്ച് ഇങ്ങനെ ബോട്ടൊക്കെയുള്ള സ്ഥലത്തൂടെ വരുമ്പോൾ ഒരുത്തൻ കുറേയധികം പെൺകുട്ടികളെ ബോട്ടിൽ നിന്ന് ഇറക്കി വിളിച്ചുകൊണ്ട് വരുന്ന കാണും. സോ സംഭവം എന്തോ ഇല്ലീഗലായിട്ട് നടക്കുന്ന പരിപാടിയാണെന്നുള്ളത് നമ്മുടെ ആൾക്ക് മനസ്സിലാവും. അവൻ അവർ പോകുന്ന കണ്ട് ഒളിച്ചിരുന്ന് അവരുടെ പുറകെ തന്നെ അവന്റെ സ്കൂട്ടി എടുത്ത് പോകുന്നുണ്ട്. അവന്മാരുടെ വാൻ ഒരു ബ്രിഡ്ജിന്റെ അടി പോകുമ്പോൾ നമ്മുടെ ഹീറോയും പുറകെ തന്നെ പോകും. പക്ഷെ പോയി നോക്കുമ്പോൾ ആ വാൻ അവിടെ ഉണ്ടാവും, പക്ഷെ അതിന്റെ അകത്ത് ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഇവൻ അങ്ങനെ അതിന്റെ അകത്ത് ടോർച്ച് അടിച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഗുണ്ട് ഹീറോ അങ്ങോട്ട് വരും. നീ എന്താ കാണിക്കണേ എന്റെ വാനിയും ചോദിക്കുമ്പോൾ അവൻ പറയും, ഈ വാൻ എന്താ ഇവിടെ നിൽക്കണേ, നീ ഏതാ, ഇതിന്റെ അകത്ത് ഉണ്ടായിരുന്ന പെണ്ണൊക്കെ എവിടെയെന്ന് അവൻ ചോദിക്കും. അതിന് നമ്മുടെ ആള്, ഈ വാൻ കുറെ നേരമായിട്ട് ഇവിടെ ഉള്ളത്, നീ എവിടെ നിന്നാണ് വരണേ, ഇതെന്റെ വാനാണ്. അതിന് പോലീസുകാരൻ, ഞാൻ കണ്ടതാണ് ഈ വാൻറെ അകത്ത് പെൺകുട്ടികളെ കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്ന്, സത്യം പറയും, ഈ അസമയത്ത് നീ എന്താ ഇവിടെ ചോദിക്കുമ്പോൾ നമ്മുടെ ഗുണ്ടൻ പറയും, നിനക്ക് കണ്ണുണ്ടൂടെ. അവൻ വാനിനെ ചൂണ്ടിക്കാണിക്കും, ഇതിന്റെ ജിമ്മിലെ വാനാണ്, ഇതിന്റെ അകത്ത് എന്തിനാണ് ഞാൻ പെൺകുട്ടികളെ കയറ്റണേ, സാധാരണക്കാരെ ടോർച്ചർ ചെയ്യാണ് നിന്നെ പോലുള്ള പോലീസ്. ഇവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ കൊച്ചിന്റെ ഒരു ഫോൺ വരും. ഒന്ന് മാറിപ്പോടോ, പോലീസ് ആണെങ്കിൽ പോലീസിന്റെ പണി നോക്ക്, അല്ലാതെ കിട്ടിയവനെ പിടിക്കല്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആൾ അവനെയും തള്ളിമാറ്റി അവന്റെ വാൻ എടുത്ത് അവിടെ നിന്ന് ഓടിച്ചു പോകും. പോലീസുകാരൻ പുറകെ തന്നെ പോകാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അവന്റെ വണ്ടി സ്റ്റാർട്ട് ആവില്ല. പിറ്റേ ദിവസം നമ്മുടെ പോലീസ് ഹീറോ ആ നാടൊക്കെ കറങ്ങി റൗണ്ട്സ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ ഈ വാൻ കാണും, നമ്മുടെ ഗുണ്ട് ഹീറോന്റെ വാൻ. അതിന്റെ അകത്ത് നിന്ന് അവൻ കൊച്ചിനെ ഇറക്കി അവർക്കൊരു ബായം കൊടുത്ത് അവിടെ നിന്ന് പോകും. അപ്പൊ ഈ പോലീസുകാരെ നോക്കുമ്പോൾ ഈ ഇറങ്ങിയ കൊച്ച് സ്കൂളിനകത്തേക്ക് പോകില്ല, അവിടുന്ന് പുറത്തേക്ക് ഓടി വന്ന് അടുത്തുള്ള വേറൊരു സ്ഥലത്തേക്ക് കയറിപ്പോവും. ഇതവൻ കാണുന്നുണ്ട്, പക്ഷെ അവന് മനസ്സിലാവില്ല എന്താ സംഭവം. അവൻ അവിടെ നിന്ന് നേരെ വണ്ടി ഓടിച്ച് നമ്മുടെ ഹീറോന്റെ ജിമ്മിന്റെ മുന്നിലേക്ക് എത്തും. അവിടെ വാൻ നിപ്പുണ്ടാവും. ഇവൻ ക്യാമറ എടുത്ത് ആ വാനിനെ മുഴുവനായിട്ട് ഫോട്ടോ എടുക്കാൻ തുടങ്ങും. അപ്പൊ നമ്മുടെ ഗുണ്ടപ്പൻ അത് കാണുന്നുണ്ട്. നീ പിന്നെയും വന്നോടാ, എന്നെ സ്വൈര്യമായിട്ട് ജീവിക്കാൻ സമയക്കില്ലേ, എന്റെ ജിമ്മ അതെന്റെ വാനാണത്, അനാവശ്യമായിട്ട് എന്നെ ശല്യം ചെയ്യേണ്ടെന്ന് പറയുമ്പോൾ പോലീസുകാരൻ പറയും, അതെനിക്കറിയാം നീയാണ് ചെയ്തതെന്ന്, നീ മറച്ചു വെക്കാൻ നോക്കണ്ടെന്ന് പറഞ്ഞ് പോലീസുകാരൻ ഗുണ്ടപ്പനെയും ഫോട്ടോ എടുക്കും. മെയിൻലി ഭാഗത്ത് വന്നു പോയത് എന്റെ നിടി വാങ്ങിക്കുന്നു പറഞ്ഞ് അവൻ ഓടിച്ചുവിടും. അവിടുന്ന് പോലീസുകാരൻ നേരെ പോയി ഒരു കടയിൽ കയറി വാട്ടർ ബോട്ടിൽ വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ ഈ പെൺകുച്ചുങ്ങളൊക്കെ കയ്യിലിടില്ലേ ഒരു സാധനം ബ്രേസ്ലെറ്റ് പോലെ, അത് കാണും. അത് അവൻ ഇഷ്ടമായിട്ട് അവന്റെ പെണ്ണിന് വേണ്ടി ഒരു സെറ്റ് അവൻ വാങ്ങിക്കും. എന്നിട്ട് അവൻ തിരിച്ചു വരുമ്പോഴാണ് ഇവൻ ഇന്നലെ രാത്രി കണ്ട, അതായത് പെൺകുട്ടികളെ കടത്തി കൊണ്ടുവന്ന ടീംസി കണ്ട ഒരുത്തൻ, അവനൊരു പബ്ബിന്റെ മുന്നിൽ നിൽക്കുന്നതായിട്ട് കാണാം. സോ ആ പബ്ബും ഈ കടത്തലും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് അവനെ മനസ്സിലാവും. അപ്പത്തേക്കും അവന്റെ കൂട്ടുകാരൻ അവനെ വിളിക്കും, എന്നിട്ട് വൈകിട്ട് ഒരു പാർട്ടി ഉണ്ടെന്ന് പറയും. അങ്ങനെ നമ്മുടെ പോലീസുകാരൻ ആ പാർട്ടിക്ക് വരും. പാർട്ടി എന്ന് വെച്ചാൽ നമ്മുടെ പോലീസും അവന്റെ കൂട്ടുകാരനും പിന്നെ ചീഫും, ഇവർ മൂന്ന് പേരും തമ്മിൽ കൂടി വെള്ളടിക്കുന്നതാണ് പാർട്ടി. ഇങ്ങനെ ഇടയ്ക്കിടെ ഇവർ കൂടാറുണ്ട്. ഒരേ ഓഫീസിലാണ്, ചീഫ് ആണെങ്കിലും ഇവർ തമ്മിൽ നല്ല ബന്ധമാണ്. അപ്പൊ അവിടെ നിന്ന് കട്ട് ചെയ്ത് നമ്മുടെ ഗുണ്ട് ഹീറോ നായകയുടെ ഷോപ്പിൽ നിന്ന് തന്നെ മീൻ വാങ്ങിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ അവർ തമ്മിൽ ഒരു ബന്ധമൊന്നുമില്ല, പരസ്പരം അറിയില്ല. അപ്പൊ ഈ കുഞ്ഞാവ് പറയും, എനിക്ക് മീൻ ഇഷ്ടമല്ല, ഞാൻ കഴിക്കില്ല എന്ന്. അതിനാ പെണ്ണ്, അയ്യോ മീൻ കഴിക്കണമല്ലോ, മീൻ കഴിച്ചാൽ നീ ഒരുപാട് സുന്ദരിയാവും, ഈ മീൻ നല്ല ടേസ്റ്റാ, നീ ഉറപ്പായും കഴിക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ കൊച്ച് കഴിക്കില്ല കഴിക്കില്ല എന്ന് വാശി. ഇവക്കെന്താ സുഖമില്ലെന്ന് ഹീറോ ചോദിക്കുന്നുണ്ട്. അതിന് ഗുണ്ടപ്പൻ, നിന്റെ പണി
മീൻ വെട്ടലല്ലേ, നീ അത് ചെയ്താൽ മതി, കൂടുതൽ ഇങ്ങോട്ട് ഉണ്ടാക്കണ്ടെന്ന് പറയും. അവൻ അങ്ങനെ ഒരു സ്വഭാവക്കാരനാണ്. അപ്പൊ വാവച്ചി ഞാൻ കഴിക്കില്ല തുപ്പിക്കളെ എന്ന് പറയുന്നുണ്ട്. ഹീറോ പറയും നീ ഉറങ്ങുമ്പോ ഞാൻ നിന്നെ ഊട്ടിവിടും. അപ്പൊ അവൾ വീണ്ടും പറയും ഞാൻ എഴുന്നേൽക്കുമ്പോ അത് തുപ്പിക്കളയും. അങ്ങനെ അപ്പനും മകളും തമ്മിൽ ഒരു ചെറിയ പിണക്കം ഇണക്കം. അതൊരു നല്ല മൂമെന്റ്സ്. അവിടെ നിന്ന് അവർ മീൻ വാങ്ങിച്ചു വരുമ്പോ അതേസമയം നമ്മുടെ ഹീറോയും അവന്റെ ഫ്രണ്ടും, അവന്റെ ഫ്രണ്ടിനാണെങ്കിൽ അവൻ ഒരുപാട് ഇഷ്ടമാണ്, മാത്രമല്ല വെള്ളം അടിക്കുമ്പോ പിന്നെ മച്ചാനും മച്ചാനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചങ്കു ചങ്കുവാണ്. അവൻ ഒരു കവർ ആപ്പിൾ വാങ്ങിച്ചിട്ട് അത് ഹീറോയിന് കൊടുക്കാൻ പറയും. ഹീറോ അത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇവര് തമ്മിൽ മൽപ്പിടുത്തം നടത്തുമ്പോ ആ കവറും പൊട്ടി ആപ്പിളൊക്കെ റോട്ടി തെറിച്ചു പോകും. ഗുണ്ടു ഹീറോ അത് കണ്ടിട്ട് അടുത്ത് വരുന്ന ആപ്പിളൊക്കെ കാലുകൊണ്ട് ചവിട്ടി തെറിപ്പിക്കും. ഇവൻ എന്ത് ജന്തുവാടാന്ന് പറഞ്ഞ് നമ്മുടെ പോലീസുകാരെ നോക്കുന്നുണ്ട്. അവൻ കൂട്ടുകാരനോട് പറയുകയും ചെയ്യും അവനെ കണ്ട എന്തോ ഒരു സ്ട്രേഞ്ച് ഫീൽ ഇല്ലെന്ന്. പക്ഷെ കൂട്ടുകാരനൊരു സംശയമൊന്നും ഉണ്ടാവില്ല, അവൻ എന്ത്, അവൻ കുറച്ച് ഗുണ്ടൻ അത്രേ ഉള്ളൂ, പിന്നെന്താ പ്രശ്നം എന്നവൻ. അവിടെ നിന്ന് കേട്ട പിറ്റേ ദിവസം നമ്മുടെ ഹീറോ അവന്റെ ജിമ്മൊക്കെ വിൽക്കാൻ വേണ്ടി ഓരോ ആൾക്കാരെ വിളിച്ചോണ്ടിരിക്കുകയാണ്. വളരെ കാം ആയിട്ടുള്ള സംസാരം പെരുമാറ്റം, ഒരു മെച്ചൂർഡ് ആയ ആൾ എങ്ങനെ പെരുമാറും, ആ രീതിയാണ് നമ്മുടെ ഹീറോ ഈ ഫിലിമിൽ കാണിച്ചിരിക്കുന്നത്. സൂപ്പർ ആക്ടിംഗ് ആണ്. ഇവനെ ഡോൺ ആയിട്ട് കണ്ട പലരും ഞെട്ടിപ്പോവും, ഇങ്ങനെ ഒരു ക്യാരക്ടറും ഇയാൾക്ക് ചെയ്യാൻ പറ്റുമെന്ന്. അതേസമയം പുറത്തൊരു അമ്മച്ചി വീഴ്ന്ന് കണ്ടിട്ട് നമ്മുടെ കുഞ്ഞാവ ചുറ്റും നോക്കുമ്പോ ആ പോലീസുകാരനെ കാണും. അവൾ ഓടി വന്നിട്ട് പോലീസ് മാമ, പോലീസ് മാമ, ഒരു അമ്മ വീണു, ഒന്ന് പൊക്ക സഹായിക്കുകയും ചോദിക്കും. ഈ പോലീസുകാരനും പുറകെ ഓടിച്ചെന്ന് ആ അമ്മയെ പൊക്കിയെടുക്കും. അപ്പൊ ഇവർ ഓടുന്നത് നമ്മുടെ ഗുണ്ട് ഹീറോ കാണുന്നുണ്ട്. അവനും പുറകെ ഓടി വന്നിട്ട് നമ്മുടെ കൊച്ചിനെ ചീത്ത പറയും, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ ഓടാൻ പാടില്ല എന്ന്, അതിന്റെ ഹെൽത്തിന് പ്രോബ്ലം അല്ലേ, നീ ആരെയും നോക്കണ്ട, സ്വന്തം കാര്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവളെ വഴക്ക് പറഞ്ഞ് വിളിച്ചിട്ട് പോകും. അപ്പൊ പോലീസുകാരൻ ഇത് കണ്ടിട്ട് ഇങ്ങനൊരു മകളെ കിട്ടാൻ നിനക്ക് ഭാഗ്യമുണ്ട്, എന്നിട്ട് എന്തിനാ നീ അവളെ ചീത്ത പറയണമെന്ന് ചോദിക്കുമ്പോ നമ്മുടെ ഗുണ്ടപ്പൻ നീ നിന്റെ പണി നോക്കിയാൽ മതി, ഒരുപാട് എന്റെ കാര്യത്തിൽ ഇടപെടണ്ട എന്നും പറഞ്ഞ് അവനെയും തെറി വിളിച്ചിട്ട് അവിടെ നടന്നു പോകും. അവിടെ നിന്ന് കട്ട് ചെയ്ത നമ്മുടെ പോലീസുകാരൻ ഈ കടത്തൽ നടന്നില്ലേ അതിന്റെ അടുത്തുള്ള ഒരു കടയിൽ വന്ന് നിന്നിട്ട് ആ പബ്ബിനെ തന്നെ നിരീക്ഷിച്ചോണ്ടിരിക്കും. ആ സമയത്ത് നമ്മുടെ ഗുണ്ട് ഹീറോ ഒരാളുമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്, ആ കടത്തൽ നടത്തിയ വില്ലനുമായിട്ട്. അപ്പോ പോലീസുകാരന് മനസ്സിലാവും ഈ ഗുണ്ടനും ആ വില്ലനും തമ്മിൽ എന്തോ ബന്ധമുണ്ട്. അവൻ ഗുണ്ടനെ തന്നെ ഫോളോ ചെയ്ത് വരുമ്പോ ആ സമയത്ത് ഒരു പെൺകുട്ടി ആ പബ്ബിൽ നിന്ന് പുറത്തേക്ക് ഓടി വരുന്നുണ്ടാവും. പക്ഷെ പുറകെ തന്നെ ഒരുത്തം വന്നിട്ട് അവളുടെ മുടി പിടിച്ച് വലിച്ചകത്തേക്ക് കൊണ്ടുപോകും. ഈ കൊണ്ടുപോകുന്ന സമയത്ത് അവൾ കയ്യിലുള്ള ഒരു മൊബൈൽ ഫോൺ അടുത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്. പോലീസുകാരനത് കാണും. ഈ പോലീസിനെ കണ്ട ഉടനെ വന്നവന്മാരൊക്കെ അകത്തേക്ക് ഓടിപ്പോവും. അവന്മാര് പോയി കഴിഞ്ഞ് നമ്മുടെ ഹീറോ ആ സ്ഥലത്ത് വന്ന് ആ മൊബൈൽ ഫോൺ എടുക്കും. എന്നിട്ട് അകത്ത് പോയവന്മാരെ മെല്ലെ അവരറിയാതെ ഫോളോ ചെയ്ത് ഇവനും അകത്തേക്ക് വരും. എന്നിട്ട് ഒരു സ്ഥലത്ത് ഒളിച്ചിരുന്ന് അവന്മാരെന്താ ചെയ്യണേ നോക്കുമ്പോ ആ വില്ലൻ അവളുടെ മുടി പിടിച്ച് തല്ലി ചാച്ചോണ്ടിരിക്കുകയാണ്. ഒരു പെണ്ണാണെന്നുള്ള പരിഗണനയൊന്നുമില്ല, മുടി പിടിച്ചിട്ട് എവിടെയാണ് ഈ ഫോൺ, നിന്നോട് ആരാ ഷൂട്ട് ചെയ്യാൻ പറഞ്ഞത്, ആ ഷൂട്ട് ചെയ്ത വീഡിയോ ഒക്കെ എവിടെ, ആ ഫോൺ എവിടെയെന്നും പറഞ്ഞ് അവളെ പിടിച്ച് കൊടയുന്നുണ്ട്. നമ്മുടെ ഹീറോ എന്തോ തട്ടി ശബ്ദം ഉണ്ടാക്കും. ഇവന്മാർക്ക് അവിടെ ആരോ ഉണ്ടെന്ന് മനസ്സിലായിട്ട് ഇവന്മാർ പുറകെ വന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ആള് അവിടുന്ന് ഓടി രക്ഷപ്പെടും. അവന്റെ കയ്യിൽ ആ ഫോണിലെ മെമ്മറി കാർഡ് ഉണ്ടാവും. സോ അതിലാണ് എന്തോ സംഭവം ഉള്ളത്. അവൻ സ്റ്റേഷനിൽ വന്ന് ആ മെമ്മറി കാർഡ് പ്ലേ ചെയ്യും. അവന്റെ കൂടെ തന്നെ അവന്റെ കൂട്ടുകാരനും ഉണ്ടാവും. സോ ആ കാർഡിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഈ പബ്ബിനകത്ത് വലിയൊരു ബ്രോത്തൽ നടക്കുന്നുണ്ട്. അത് ഇല്ലീഗൽ ആയിട്ടാണ് നടക്കണേ. ഒരുപാട് പെൺകുട്ടികളെ കടത്തി കൊണ്ടുവന്നിട്ട് അവരുടെ ഇഷ്ടമില്ലാതെ അവരെ പൂട്ടി വെച്ച് അവിടെ ബ്രോത്തൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൂട്ടുകാരൻ പോലീസ് നിന്റെ ഇതിന്റെ വേറെ കോപ്പി ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ അവൻ അതിന്റെ ഒറിജിനൽ മെമ്മറി കാർഡ് എടുത്ത് കാണിച്ചിട്ട് ഒരു ചെറിയ ക്രാക്ക് ഉണ്ട്, ഞാനത് ശരിയാക്കണം, നീ എന്തായാലും ഇത് ചീഫിനോട് പറയും, എന്നെ ഗേൾഫ്രണ്ട് വിളിക്കുന്നുണ്ട്, ഞാൻ പോയിട്ട് പിന്നെ വരാന്ന് പറഞ്ഞിട്ട് അവനോട് ഇറങ്ങും. നമ്മുടെ കൂട്ടുകാരനും ശരി ഓക്കെ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവന്റെ മുഖത്ത് എന്തോ ഒരു വ്യത്യാസം. അത് കഴിഞ്ഞ് പോലീസുകാരൻ ഒരു വീട് വൃത്തിയാക്കുന്നുണ്ട്. അപ്പൊ ഒരു തന്ത അങ്ങോട്ട് വന്നിട്ട് നീ ഒരുപാട് കഷ്ടപ്പെട്ടു, നിനക്ക് തരാതിരിക്കാൻ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ ആ വീടിന്റെ താക്കോല് നമ്മുടെ ഹീറോയ്ക്ക് കൊടുക്കും. സോ അവൻ ആ വീട് വാങ്ങിച്ച് വൃത്തിയാക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാന്നുള്ളത് നമുക്ക് ഇപ്പൊ മനസ്സിലാവില്ല. അപ്പൊ പോലീസുകാരന് അവന്റെ കൂട്ടുകാരൻ വിളിച്ചിട്ട് ഒരു സ്ഥലത്തേക്ക് വരാൻ പറയും. അവനും വരാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പുറപ്പെടും. അതേസമയം നമ്മുടെ ഗുണ്ട് ഹീറോ ഡോൺലി അവന്റെ കൊച്ചിനൊരു കളിപ്പാട്ടവും വാങ്ങിയിട്ട് കടയിൽ നിന്ന് പുറത്തു വരുമ്പോ അവിടെ അവന്റെ വാൻ കാണാണ്ടാവില്ല. ഇതെന്താണ് പറ്റിയെന്ന് പറഞ്ഞ് അവൻ ചുറ്റും നോക്കും. അപ്പോഴാണ് ഒരു പോലീസ് നോട്ടീസ് അവൻ കാണാം. നോ പാർക്കിംഗിൽ ഒരുപാട് നേരം പാർക്ക് ചെയ്തു, അതുകൊണ്ട് ഫൈൻ അടച്ചിട്ട് വണ്ടി എടുത്തോളാം പറഞ്ഞ് പോലീസുകാർ വണ്ടി എടുത്തുകൊണ്ട് പോയി. ഇവിടെ 2 സെക്കൻഡ് പോലും ആയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഗുണ്ടൻ നോക്കുമ്പോ നമ്മുടെ പോലീസുകാരൻ ഹീറോ എങ്ങോട്ടോ പോകുന്നുണ്ട്. ഈ തെണ്ടിയാണല്ലേ എന്റെ വണ്ടി എടുത്തതെന്ന് പറഞ്ഞിട്ട് ഡോൺലി അവന്റെ പുറകെ തന്നെ ഓടും അവനെ പിടിക്കാൻ വേണ്ടി. ഈ പോലീസുകാരൻ ഒരു ബിൽഡിംഗിന്റെ ബേസ്മെന്റിലേക്ക് വരും. അവിടെയാണ് അവന്റെ കൂട്ടുകാരൻ അവനെ വരാൻ പറഞ്ഞത്. ഇവൻ കൂട്ടുകാരന്റെ പേരും വിളിച്ച് ടോർച്ച് അടിച്ചിട്ട് അവിടെ ചുറ്റും നടക്കും. പക്ഷെ അവിടെ ആരും ഉണ്ടാവില്ല. പെട്ടെന്ന് പതിയെ ഇവന്റെ പുറകെ 2-3 പേര് ഓടി വന്ന് അവന്റെ കഴുത്തി കയറിട്ട് പിടിച്ച് വലിച്ച് താഴെടും. നമ്മുടെ ചെക്കൻ പോലീസ് ആയതുകൊണ്ട് മാക്സിമം അവരുമായിട്ട് ഫൈറ്റ് ചെയ്ത് അവരെ തള്ളി തെറിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വന്ന 2 പേരെ ഇടിച്ച് മറിച്ചിട്ട് എഴുന്നേക്കാൻ നോക്കുമ്പോൾ ഒരുത്തൻ കാർ എടുത്തുകൊണ്ട് വന്ന് സ്പീഡി അവനെ ഇടിച്ച് തെറിപ്പിക്കും. അവൻ ആ കാറിന്റെ മേലെ കൂടെ ഉരുണ്ട് തെറിച്ച് നിലത്തേക്ക് അടിച്ചു വീഴും. അതോടെ അവന്റെ ബോധവും പോകും. പോലീസുകാരൻ താഴെ വീഴുമ്പോൾ ഈ താഴെ വീണ പോലീസുകാരന്റെ ദേഹത്ത് ഇവന്മാരെ മെമ്മറി കാർഡ് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് എവിടെടാ എന്റെ വണ്ടി എന്ന് പറഞ്ഞിട്ട് തെറി വിളിച്ചുകൊണ്ട് നമ്മുടെ ഗുണ്ട് ഹീറോ അങ്ങോട്ട് കടന്നു വരിക. അപ്പൊ ഈ പോലീസുകാരൻ അടിപെട്ട് കിടക്കുന്നവൻ കാണും. ചേട്ടാ അതിപ്പോ ഇവനെന്താ സംഭവിച്ചെന്ന് പറഞ്ഞിട്ട് അവൻ അടുത്തേക്ക് വന്ന് നോക്കുമ്പോ ഈ റൌഡി ഗ്യാങ് അവന്റെ മേത്തേക്ക് ചാടി വീഴും. പക്ഷെ ഡോൺലി അല്ലേ, അവൻ വരുന്ന 2 പേരെ അടിച്ചിട്ട് വിറപ്പിച്ച് നിൽക്കുമ്പോ ഒരുത്തൻ പുറകിന്ന് വന്ന് അവന്റെ തലക്കിട്ടേന്നൊരു അടി. ഡോൺലി അവിടെ തന്നെ ബോധം കിട്ടി വീഴും. അവന്റെ തലക്കടിച്ചത് നമ്മുടെ പോലീസുകാരന്റെ കൂട്ടുകാരനാണ്. അവൻ ഏതാണ് ഇവൻ ഇപ്പൊ ഇവിടെ വന്നേക്കണെന്ന് പറഞ്ഞ് നോക്കുമ്പോ അവന്റെ കൂട്ടുകാരൻ ബോധം കെട്ട് കിടക്കാണ്. അവൻ ഓടി വന്ന് പോലീസുകാരനെ പിടിച്ച് വലിച്ച് എഴുന്നേപ്പിക്കാൻ നോക്കും. പക്ഷെ അവൻ അനക്കുണ്ടാവില്ല. അവൻ ടെൻഷനായിട്ട് ഞാൻ ആ കാർഡ് മാത്രം എടുക്കാനല്ലേ പറഞ്ഞേ, അതിനെന്തിനാണ് നീ അവനെ കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞിട്ട് ഈ റൌഡികളുടെ കൊങ്ങയ്ക്ക് പിടിച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷെ അവന്മാർ ഇവനെ തള്ളി തെറിപ്പിക്കും. അടിപിടിയാവുമ്പോ ചിലപ്പോ കൊലയൊക്കെ നടന്നുന്നിരിക്കും, നിനക്കതിന്റെ പങ്ക് കിട്ടുന്നുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും അവൻ അടിക്കാൻ നോക്കുമ്പോ അവ ഫോൺ എടുത്ത് ബാക്കപ്പിന് ആളെ വിളിക്കും. ഒരു പോലീസ് വീണു, എത്രയും പെട്ടെന്ന് വരണം, അർജന്റ് ആണെന്ന് പറയും. സോ പോലീസ് വന്നു കഴിഞ്ഞാൽ ഇവന്മാർക്ക് പണി കിട്ടും. അതുകൊണ്ട് ഒരുത്തൻ മറ്റവനെ വിളിച്ചിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം കാര്യമാക്കണമെന്ന് പറയുന്നുണ്ട്. അവന്മാർ പോയി കഴിഞ്ഞിട്ട് നമ്മുടെ കൂട്ടുകാരൻ പോലീസ് വീണ്ടും ബാക്കപ്പിനെ വിളിക്കും. അങ്ങനെ ബാക്കപ്പ് അങ്ങോട്ട് പാഞ്ഞെത്തി. അപ്പോഴാണ്
ബോധം കെട്ട നമ്മുടെ ഹീറോ എഴുന്നേറ്റ് നോക്കുക. സോ അവന് ബോധം വന്നു. അവ കൂട്ടുകാരന്റെ പേരും വിളിച്ചിട്ട് അവന്റെ അടുത്തേക്ക് ഓടിപ്പോവും. അവൻ അറിയാൻ പാടില്ല ഇവനാണ് ചയിച്ചതെന്ന്. അങ്ങനെ അവൻ പോകുമ്പോഴാണ് ഇവന്റെ ബോഡി തന്നെ ആൾക്കാർ തള്ളിയിട്ട് പോകുന്നു കാണാം. ഇതെന്താ സംഭവിച്ചെന്ന് പറഞ്ഞ് അവൻ ആകെ തലയൊക്കെ പെരുക്കം തുടങ്ങും. അവൻ ആ വണ്ടിനെ തന്നെ പിന്നാലെ ഫോളോ ചെയ്ത് വരും. ആംബുലൻസ് നമ്മുടെ പോലീസുകാരനെയും ഡോൺലിനെയും രണ്ടുപേരെയും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ട്രീറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ അങ്ങോട്ട് നമ്മുടെ ഹീറോയിന് ഓടി വരുന്നുണ്ട്. അവൾ കരഞ്ഞിട്ട് ഓടി വന്ന് അവന്റെ ബോഡി കണ്ടിട്ട് അവിടെയുള്ള ഒരു ഡോക്ടർ ഓടി ചെന്ന് എന്താ സംഭവിച്ചെന്ന് ചോദിക്കും. അയാളാണെങ്കിൽ വളരെ കൂളായിട്ട് അവനെ ബ്രെയിനിലാണ് അടി കിട്ടിയേക്കണേ, ഇപ്പൊ കോമയിലാണ്, എപ്പോ എഴുന്നേക്കുന്നു പറയാൻ പറ്റില്ല, ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ട്, ഒരു പക്ഷേ എഴുന്നേറ്റ ഭാഗ്യം എന്ന് പറഞ്ഞിട്ട് പോകും. നമ്മുടെ പെണ്ണ് അവന്റെ കാലി പിടിച്ച് കെഞ്ചാൻ തുടങ്ങും. എങ്ങനെയെങ്കിലും അവനെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് അപ്പൊ അവന്റെ കൂട്ടുകാരൻ അവളെ ഒന്ന് സമാധാനിപ്പിക്കും. അവൾ അവനോട് കരയും, നീ ഉണ്ടായിരുന്നില്ലേ, നീ ഉണ്ടായിരുന്നിട്ടും നീ അവനെ വിട്ടുകൊടുത്തോ, എന്താ സംഭവിച്ചത്, നീ എവിടെ പോയിരുന്നു എന്ന് പറഞ്ഞിട്ട് അവൾ കരഞ്ഞ് അവിടെ തന്നെ മുട്ടുകുത്തിയിരിക്കും. അപ്പൊ നമ്മുടെ ഹീറോ അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. പക്ഷെ അവൻ സംസാരിക്കുന്നതോ അവനെയോ അവൾക്ക് കാണാനോ കേൾക്കാനോ പറ്റില്ല. അവൾ അവന്റെ ബോഡി കണ്ട് നിലവിളിച്ച് കരയാൻ തുടങ്ങും. ഇവനാണെങ്കിൽ എന്താ സംഭവിക്കണേ, ഞാനിതിപ്പോ ആരാ, ഞാൻ മരിച്ചോ അതോ ഞാൻ മരിച്ചിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് തല പേരുത്ത് ടെൻഷനായിട്ട് അവിടെ തന്നെ ഇരിക്കും. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ കോമയിൽ പോയതുകൊണ്ട് ഇവന്റെ ആത്മാവ് മാത്രം പുറത്തേക്ക് വന്നിരിക്കുകയാണ്. പക്ഷെ ഇവൻ മരിച്ചിട്ടില്ല. അവിടുന്ന് കട്ട് ചെയ്ത പിറ്റേ ദിവസം തലയൊക്കെ വേദനിച്ച് നമ്മുടെ ഗുണ്ട് ഹീറോ എഴുന്നേറ്റ് നോക്കും. അവൻ എന്റെ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുന്നേക്കാൻ ശ്രമിക്കുന്നുണ്ട്. നഴ്സ് അവനെ പിടിച്ചു നിർത്തും. ഇപ്പൊ എങ്ങോട്ട് അനങ്ങാൻ പാടില്ല, ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് അവൻ താഴെ നോക്കുമ്പോൾ അവന്റെ കുഞ്ഞാവെ അവിടെ കിടപ്പുണ്ടാവും. ഇതെങ്ങനെയുള്ള ഇവിടെ വന്നതെന്ന് നോക്കുമ്പോൾ അവൻ കുഞ്ഞാവനെ പൊക്കിയെടുത്ത് എന്താണ് ബാബേ ഇവിടെ കിടക്കണേ, എന്താ സംഭവിച്ചെന്ന് ചോദിക്കുമ്പോൾ ഇവന്റെ അസിസ്റ്റന്റ് ഇല്ലേ, വേറൊരു ഗുണ്ടപ്പൻ, അവനാണ് ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. അവൾ അപ്പന്റെ മുറിവൊക്കെ നോക്കി, എന്തു പറ്റിയത് എന്റെ അച്ഛന്, അച്ഛൻ ഭയങ്കര സ്ട്രോങ് അല്ലേ, പിന്നെ ഇങ്ങനെ തലയ്ക്ക് അടിയിട്ടിയെ, വേദനിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. അവൻ അവളുടെ മുഖത്തൊക്കെ പിടിച്ച്, ഇല്ലട ഒന്നുമില്ല, അച്ഛനൊന്നും പറ്റിയിട്ടില്ലല്ലോ, അച്ഛൻ വളരെ ആരോഗ്യവാനാണ്, അച്ഛന് ഭയങ്കര ശക്തിയല്ലേ, അച്ഛൻ അങ്ങനെ പെട്ടെന്നൊന്നും ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവളെ കൊഞ്ചിക്കൊണ്ടിരിക്കും. അപ്പോഴാണ് പോലീസുകാർ അങ്ങോട്ട് വരിക. അവരെന്താ സംഭവിച്ചതെന്ന് അറിയാനാണ് വന്നിരിക്കണേ. അവൻ പറയും, ഞാൻ വിചാരിച്ചു എന്റെ വാൻ ആ പോലീസുകാരനാണ് എടുത്തിട്ട് പോയെന്ന്. സോ ഞാൻ അവനെ ഫോളോ ചെയ്ത് പോയി. അപ്പൊ അവനെ ആരോ അടിച്ചിട്ടിരിക്കുന്നു കണ്ടു. ആ അടിച്ചവന്മാർ എന്നെ അറ്റാക്ക് ചെയ്തു. പക്ഷെ അതാരാന്ന് എനിക്ക് മനസ്സിലായില്ല. ഇതാണ് സംഭവിച്ചത്. അത് കഴിഞ്ഞ് അവൻ പുറത്തേക്ക് വരുമ്പോ ഈ പോലീസുകാരൻ അകത്തേക്ക് ഓടി വരുന്നുണ്ട്. ഇവൻ ഗുണ്ടനെ കണ്ടുടനെ തെന്നി മാറി തെറിച്ചു വീഴും. അപ്പൊ ഗുണ്ട തിരിഞ്ഞിട്ട് എവിടെ നോക്കി നടക്കട പ്രാന്ത, നീ ഇനി ചത്തില്ലെന്ന് ചോദിക്കും. അത് കേട്ടുടനെ പോലീസുകാരൻ ഞെട്ടി അവന്റെ മുന്നിലേക്ക് ഓടി വന്നിട്ട്, സത്യമായിട്ടും നിനക്കെന്നെ കാണാൻ പറ്റുന്നുണ്ടോ? അതിന് ഗുണ്ടൻ, പിന്നെ ഞാൻ എന്താ കുരുടനാണോ, പോയി നിന്റെ പണി നോക്കട ചെക്കാന്ന് പറയുമ്പോ പോലീസുകാരനാണെങ്കിൽ ദേവ്യേ ദേവ്യേ എന്നും പറഞ്ഞ് നിലവിളിച്ച് ചാടി തുള്ളി ചാടുന്നുണ്ട്. അവൻ മെല്ലെ ഗുണ്ടന്റെ അടുത്ത് വന്നിട്ട് പറയും, സത്യത്തി ഞാൻ എന്താണെന്ന് എനിക്ക് അറിയാൻ പാടില്ല, ആത്മാവാണോ അതോ പ്രേതാണോ, എന്നെ ആർക്കും കാണാൻ പറ്റുന്നില്ല, പക്ഷെ നിനക്ക് മാത്രം എന്നെ കാണാൻ പറ്റും. അതിന് ഗുണ്ടൻ, ഒന്ന് പോടെറുക്ക പ്രാന്ത് പറയാതെ, അവൻ ഏത് സമയത്ത് ആൾക്കാരെ കളിപ്പിക്കാന്ന് അറിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവനെ തള്ളി മാറ്റാൻ നേരം ഇവന്റെ കൈ അവന്റെ ദേഹത്ത് തൊടില്ല, അത് സ്ലിപ്പായി പോകും, അവൻ ആകെ ഞെട്ടിപ്പോവും. എന്നിട്ട് മെല്ലെ അവനെ തൊട്ടു നോക്കും. എന്നിട്ട് ഇതെന്താടാ നീ മാജിക് കാണിക്കണോ എന്ന് ചോദിക്കും. അപ്പോഴാണ് നമ്മുടെ പോലീസുകാരൻ അവന്റെ ബോഡി കൊണ്ടുവന്ന് കാണിക്കുക. ഇവനാണെങ്കിൽ ആ ബോഡി കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. അവൻ പറയും, ഞാൻ പറഞ്ഞില്ലേ ഞാൻ എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷെ എന്റെ ബോഡി അവിടെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഗുണ്ടൻ അവനെ മെല്ലെ തൊട്ടു നോക്കിയിട്ട്, ഓക്കേ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തല കറങ്ങി അവിടെ തന്നെ ടപേ എന്ന് അടിച്ചു വീഴും. ബോധം വന്നവൻ എഴുന്നേക്കുമ്പോൾ അവന്റെ അടുത്തൊരു നഴ്സായിരിക്കും. ഓ ഭാഗ്യം, എല്ലാം സ്വപ്നമായിരുന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവൻ കണ്ണടച്ച് തുറക്കുമ്പോൾ ഇതാ നിൽക്കണം അവൻ. വീണ്ടും അവൻ പേടിച്ചരണ്ട് പുറകിലേക്ക് മാറി ആ നഴ്സിനോട്, നിന്റെ പുറകിലൊരുത്തനുണ്ട്, നീ കാണുന്നുണ്ടോ എന്ന് ചോദിക്കും. അതിന് നഴ്സ് പെണ്ണ്, ഞാൻ എത്രയും പെട്ടെന്ന് ഡോക്ടറെ വിളിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് അവിടെ ഓടുന്നുണ്ട്. ഇവൻ ആ പെണ്ണിനെ വിളിച്ചിട്ട് എന്നെ തനിച്ച് വിട്ടുപോലെ ഇവിടെ ഒരുത്തനുണ്ടെന്ന് പറഞ്ഞ് പേടിച്ചിട്ട് അവന്റെ കയ്യിലെ സൂചിയൊക്കെ പറിച്ചിട്ട് പുറത്തേക്ക് ഓടി വരും. പക്ഷെ ഓടി വരുന്ന എല്ലാ സ്ഥലത്തും അവൻ നിപ്പുണ്ടാവും. ഇതെന്താണ് ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, എവിടുന്ന് വന്ന് ഈ പ്രേതം എന്ന് പറഞ്ഞിട്ട് അവൻ പേടിച്ച് ആ ഹോസ്പിറ്റലിന് ചുറ്റും ഓടാൻ തുടങ്ങും. ഓടി ഓടി അവസാനം വരെയും പോലീസുകാരൻ അവനെ വിടണ മട്ടില്ല. അങ്ങനെ പുറത്തുപോയി പേടിച്ചാരണ്ട് ഒരു മൂലയ്ക്ക് അവൻ ഇരിക്കുമ്പോൾ പോലീസുകാരൻ പറയും, നീ അത്ര നല്ലവനൊന്നും അല്ലെന്ന് എനിക്കറിയാം, പക്ഷെ എന്നാലും നിനക്ക് മാത്രമേ എന്നെ കാണാൻ പറ്റുന്നുള്ളൂ, നിനക്കും ആ ബ്രോത്തലുകാരനും ബന്ധമില്ലേ, അവൻ എന്തിനാ നീ അവിടെ കൊണ്ടുപോയി വിട്ടേന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഡോൺലി പറയും, ഇടമണ്ട ഞാൻ ജിമ്മ് മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ടാക്സി ഓടിക്കും, അങ്ങനെ അവനെ കൊണ്ടുപോയി വിടുമ്പോഴാണ് നീ എന്നെ കണ്ടത്, അതല്ലാതെ അവനുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. എന്നാ പിന്നെ നീ എന്തിനാ അർദ്ധരാത്രിക്ക് ആ ബ്രിഡ്ജിന്റെ അടിയിൽ നിന്നേന്ന് ചോദിക്കുമ്പോൾ ഹീറോ പറയും, അവന്റെ ഭാര്യ ആ ഭാഗത്താണ് മരിച്ചത്, സോ അവളുടെ ഓർമ്മയ്ക്കാണ് അവൻ അവിടെ പോയത്. ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ വഴിയെ നടന്നു പോകുന്ന ഒരാളെ വിളിച്ചിട്ട് ഗുണ്ടൻ അവനെ ചൂണ്ടിക്കാണിച്ചിട്ട് നിനക്കവനെ കാണുന്നുണ്ടോന്ന് ചോദിക്കും. അതിന് അയാൾ ഡോൺലിനെ നോക്കിയിട്ട്, കുഴപ്പമൊന്നുമില്ല ഇപ്പൊ ഹോസ്പിറ്റലല്ലേ അവരെല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ ഓടിപ്പോവും. ഗുണ്ട കുലുങ്ങി കുലുങ്ങി വീണ്ടും അവിടെ നിന്ന് ഉരുണ്ട് ഉരുണ്ട് ഓടി വരും. എന്നാലും അവൻ വിടുന്ന മട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഹീറോയിനെ കാണാൻ പോലീസുകാരന്റെ കൂട്ടുകാരൻ വരും. എന്നിട്ട് നീ ഇങ്ങനെ ഒരുപാട് നേരം ഭക്ഷണം കഴിക്കാതിരിക്കണ്ട, വീട്ടിലേക്ക് പോയിട്ട് തിരിച്ചു വന്നോ, അവന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അവൻ എത്രയും പെട്ടെന്ന് എണീക്കുമെന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കും. അപ്പോഴാണ് അവള് നമ്മുടെ ഗുണ്ട് ഹീറോ എഴുന്നേറ്റം ചോദിക്കുക. കാരണം ഇവൻ അറ്റാക്ക് ചെയ്ത് ആരാണെന്ന് ഒരു പക്ഷേ അവനെ കൊണ്ട് പറയാൻ പറ്റും. അതിന് കൂട്ടുകാരൻ പറയും, ഇല്ല അവൻ എഴുന്നേറ്റു, പക്ഷേ അവന് കാര്യമായിട്ടൊന്നും അറിയില്ല. അപ്പോഴാണ് കൂട്ടുകാരന് ആ വില്ലം വിളിക്കുക. അവ ഹീറോയിനോട്, പോലീസുകാരൻ എന്തെങ്കിലും മെമ്മറി കാർഡിനെ കുറിച്ച് നിന്നോട് സംസാരിച്ചോ, നിനക്ക് തിരികെ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിച്ചോണ്ടിരിക്കുമ്പോൾ അവൾ പറയും, ഇല്ല അതിനെക്കുറിച്ച് അവൻ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഒരു നഴ്സ് വന്ന് വിളിക്കുന്നതുകൊണ്ട് നമ്മുടെ ഹീറോയിൻ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോവും. ആ സമയത്ത് കൂട്ടുകാരൻ പോലീസിന് വില്ലന്റെ നിന്ന് കോൾ വരും. അവൻ കോൾ അറ്റൻഡ് ചെയ്തിട്ട് ഞാൻ എത്ര തവണ പറഞ്ഞു കാർഡ് ഞാൻ തിരിച്ചുകൊണ്ടുവരാം, വെറുതെ വെറുതെ എന്നെ വിളിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്യും. അപ്പൊ നമ്മുടെ ഹീറോ അങ്ങോട്ട് ഓടി വന്നവനെ നോക്കുന്നുണ്ട്. അവനാണെങ്കിൽ ഇവന്റെ ബോഡി നോക്കി കരയുന്നുണ്ട്. സോ ഇതുവരെ നമ്മുടെ ഹീറോയ്ക്ക് അറിയില്ല ഇവനാണ് അവനെ ചതിച്ചെന്നുള്ളത്. ഇതിപ്പോ ആരാടാ ഇവനെ വിളിക്കണേന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ അവനെയും ഫോളോ ചെയ്ത് പോവും. അപ്പൊ പോലീസുകാരൻ കൂട്ടുകാരൻ അവന്റെ ഇല ഗണ്ണു എടുത്തിട്ട് ആ പബ്ബിലേക്ക് നേരെ കയറി പോവും. ഇവനും പുറകെ തന്നെ പോവും. അപ്പോ പബ്ബിനകത്ത് ആ വില്ലൻ വേറൊരു പെണ്ണിനെ പിടിച്ചടിച്ചോണ്ടിരിക്കുകയായിരിക്കും. പെണ്ണുങ്ങളെ പീഡിപ്പിക്കുക, ബ്രോത്തലിന് വിട്ടുകൊടുക്കുക, രക്ഷപ്പെടാൻ
കൊല്ലാൻ ശ്രമിച്ച അവരെ പുതിരത്തല്ല. ഇതെന്നാണ് അവന്മാരുടെ പരിപാടി. നമ്മുടെ പോലീസുകാരൻ കൂട്ടുകാരൻ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ആ വില്ലൻ എവിടെടാ മെമ്മറി കാർഡ് എന്ന് ചോദിക്കും. അപ്പോഴാണ് നമ്മുടെ ഹീറോയ്ക്ക് മനസ്സിലാവുക ഇവനാണ് അവനെ ചതിച്ചത്. അവനാണെങ്കിൽ അത് താങ്ങാൻ പറ്റില്ല. ആ സമയത്ത് കൂട്ടുകാരനും വില്ലനും തമ്മിൽ വഴക്ക്. ശരിക്കും കൂട്ടുകാരന് നമ്മുടെ ഹീറോയെ ഒരുപാട് ഇഷ്ടമാണ്. അവൻ പറയും, ഞാൻ ആ മെമ്മറി കാർഡ് എടുക്കാനല്ലേ പറഞ്ഞേ, അല്ലാതെ അവൻ ഇടിച്ച് കൊല്ലാനല്ല. അവനിപ്പോൾ മരിക്കാൻ കിടക്കാണ്. അവൻ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരുത്തനെയും ഞാൻ വെറുതെ വിടില്ലടാന്ന് പറഞ്ഞിട്ട് അവൻ ഗണ്ണെടുത്ത് അവിടെയുള്ള എല്ലാവരുടെയും നേരെ നീട്ടും. അപ്പോഴാണ് ഒരു ട്വിസ്റ്റ്. ഇവരുടെ ചീഫ് പോലീസ് അല്ലേ, അവൻ വന്നിട്ട് ആ ഗണ്ണ് തടയും. എന്നിട്ട് ഇവന്റെ ചെള്ളയ്ക്കൊന്ന് കൊടുത്തിട്ട് രണ്ടുപേരും കൂടി എന്റെ എല്ലാ കാര്യങ്ങളും പുറത്താക്കും. അവൻ ആ വില്ലന്റെ ചെവി പിടിച്ചിട്ട് ഒരു പോലീസുകാരനെ ഇടിച്ചിട്ട് നീ പ്രശ്നം ഇത്രയും വഷളാക്കി, ഇനി ആരെങ്കിലും അത് അന്വേഷിച്ചു വന്നാ പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കൊടുക്കും. സോ ഈ ചീഫാണ് ശരിക്കും ഈ ഗ്യാങ്ങിന്റെ തലവൻ. അവനാണ് ഈ ബ്രോത്തൽ നടത്തണേ, അതും ഇല്ലീഗലായിട്ട്. നമ്മുടെ ഹീറോ അതും കണ്ട് ടെൻഷൻ ആവും. അവൻ ഓടി വന്ന് അവനെ പിടിച്ച് തല്ലാൻ നോക്കുമ്പോ അവനാണെങ്കിൽ ആത്മാവല്ലേ, അവൻ എന്ത് ചെയ്താലും ആർക്കും ഒന്നും സംഭവിക്കില്ല. ചീഫ് രണ്ടുപേരെയും പിടിച്ച് മിരട്ടി ആ മെമ്മറി കാർഡ് എവിടെ ഉണ്ടെങ്കിലും കണ്ടുപിടിച്ച് കൊണ്ടുവന്നു, ഇല്ലെങ്കിൽ നീയും പെടും എന്ന് പറയും നമ്മുടെ കൂട്ടുകാരൻ പോലീസിനോട്. മാത്രമല്ല ഇറങ്ങി പോകുമ്പോ ആ ഗുണ്ടൻ ഇതി വന്ന് പെട്ടു. അവൻ ആരെങ്കിലും അടയാളം കാണുകയാണെങ്കിൽ പിന്നെ അത് പ്രശ്നമാവും. അതുകൊണ്ട് അവന്റെ പണിയും തീർക്കാൻ പറയും. അപ്പൊ അവിടെ നിന്ന് കട്ട് ചെയ്ത ഈ വില്ലന്റെ ആൾക്കാർ രണ്ടു മൂന്ന് പേര് നമ്മുടെ ഗുണ്ട് ഹീറോനെ തട്ടാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് വരും. അപ്പൊ നമ്മുടെ പോലീസുകാരൻ അവിടെ തന്നെ ഉണ്ടാവും, അവൻ ഇതെല്ലാം കാണുന്നുണ്ട്. അവൻ നേരെ ഡോൺലിയുടെ അടുത്ത് വരും. അവനാണെങ്കിൽ ഇഞ്ചക്ട് ചെയ്യാൻ വേണ്ടി റെഡി നിൽക്കുമ്പോൾ ഇവനെ കണ്ട് പേടിയും. പോലീസുകാരൻ പറയും, നിന്നെ അറ്റാക്ക് ചെയ്യാൻ വില്ലന്റെ ആൾക്കാർ വന്നിട്ടുണ്ട്, നീ ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകും. അതിന് ഡോൺലി പറയും, എന്നെ നോക്കാൻ എനിക്കറിയാം, നീ ഇങ്ങനെ മതിലും ചാടി വരണ്ട, ഇവിടുന്ന് ഇറങ്ങി പോടാന്ന് പറഞ്ഞ് അവന് ചീത്ത പറയുമ്പോൾ അതുകൊണ്ട് ആ നഴ്സ് ചേക്കൻ അവൻ പേടിച്ച് മെല്ലെ അവിടെ നിന്ന് എസ്കേപ്പ് ആവും. ഡോൺലി നീ കാരണം അവനും പോയി എന്ന് പറഞ്ഞിട്ട് അവൻ ആ നഴ്സിന്റെ പുറകെ തന്നെ പോകും. എന്നിട്ട് വേറൊരു സ്ഥലത്ത് പോയിട്ട് എന്തോ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഈ വില്ലന്മാർ മെല്ലെ പതിയെ വന്നിട്ട് ഒരു കയറെടുത്ത് അവന്റെ കഴുത്തിട്ട് മുറുക്കി വലിച്ചു പിടിക്കും. പക്ഷെ ഡോൺലി ആരാള് അവൻ ഓരോരുത്തരായിട്ട് അടിച്ച് തെറിപ്പിക്കും. ഗുണ്ടന്റെ ഫൈറ്റ് ഒരു തനി സ്റ്റൈൽ ഫൈറ്റാണ്, പറ്റുന്നവരൊന്നും അത് കാണണം. അങ്ങനെ എല്ലാവരെയും അടിച്ച് തെറിപ്പിച്ചിട്ട് ഇവന്മാർ എന്തിനാടോ എന്നെ കൊല്ലാൻ വരണമെന്ന് പറഞ്ഞിട്ട് അവൻ ഓട്ടി പുറത്തേക്ക് വരും. അവന്റെ ഓട്ടോ ഒരു രസമാണ്, ഉരുണ്ട് ഉരുണ്ട് ഉരുണ്ട്. വില്ലന്മാർ പുറകെ തന്നെ വരുന്നുണ്ട്. നമ്മുടെ പോലീസുകാരൻ അവന് വഴി പറഞ്ഞു കൊടുത്തിട്ട് ഒരു സ്ഥലത്ത് പോയിട്ട് വാതിൽ പൂട്ടി നിൽക്കാൻ പറയും. നീ സാക്ഷിയാണ്, അതുകൊണ്ട് എന്തായാലും അവർ നിന്നെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കും. ഗുണ്ടൻ നീ ആത്മാവല്ലേ, അവർക്ക് നിന്നെ കാണാൻ പറ്റില്ലല്ലോ, പുറത്തു പോയി നോക്ക് അവരെവിടെയാന്ന് പറയുമ്പോൾ പോലീസുകാരൻ പുറത്തു വന്നിട്ട് ഇപ്പൊ പുറത്തു വരണ്ട, അവന്മാർ പോയി കഴിയുമ്പോൾ അവൻ ഡോൺലിനെ പുറത്തു വരാൻ പറയും. അത് കഴിയുമ്പോൾ ഒരു സെൻഡി സീനാണ്. നമ്മുടെ ഹീറോയിൻ പോലീസുകാരനെ കെട്ടിപ്പിടിച്ച് അവന്റെ മുഖമൊക്കെ തുടച്ചു കൊടുത്ത് അവനെ വൃത്തിയാക്കി ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു നഴ്സ് വന്നിട്ട് അവന്റെ സാധനങ്ങളൊക്കെ അവൾക്ക് കൊടുക്കും. അവളതിലെ ഓരോ സാധനങ്ങളായിട്ട് എടുത്തു നോക്കും. അപ്പോഴാണ് അവൻ വാങ്ങിച്ച ആ ബ്രേസ്ലെറ്റ്, അതിന്റെ ഒപ്പം തന്നെ ഒരു മാരേജ് സർട്ടിഫിക്കറ്റ്, അതിൽ അവന്റെ ഭാഗത്ത് അവൻ പേരെഴുതി സൈൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇവളുടെ ഭാഗം അത് കാണിച്ചിട്ട് ഇവളെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി അവൻ കാത്തിരിക്കുകയായിരുന്നു. അത് കണ്ട അവൾ കരയും. എന്നിട്ട് അവളുടെ പേരും അതിലെഴുതി അവൾ സൈൻ ചെയ്യും. എന്നിട്ട് അവന്റെ അടുത്ത് വന്ന്, കണ്ടോ നമ്മളിപ്പോ കല്യാണം കഴിഞ്ഞു, ഇനി നീയും ഞാനും നമ്മുടെ കൊച്ചും. സംഭവം, ഇവള് പ്രഗ്നന്റ് ആണ്, പ്രണയിക്കുമ്പോ തന്നെ ചെറിയ കശമുശ കാണിച്ചിട്ട് ഇവളിപ്പോ വയറ്റിലാണ്. അവള് വയറിന്റെ ഇമേജ് ഒക്കെ എടുത്ത് കാണിച്ച് ഇതാ കണ്ട നമ്മുടെ കുഞ്ഞ്, ഇനി നീ വരേണ്ട ആവശ്യമുള്ളൂ, എത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് പോയോ, നമ്മളിപ്പോ ഭാര്യയും ഭർത്താവുമാണ് എന്നൊക്കെ പറയും. അങ്ങനെ അവന്റെ പേഴ്സ് എടുത്ത് തുറന്നു നോക്കുമ്പോൾ അതിൽ അവരുടെ രണ്ടുപേരുടെയും ഫോട്ടോസ്. അപ്പോഴാണ് അവള് അവരെങ്ങനെയാ കണ്ടുമുട്ടിയെന്ന് ആലോചിക്കുക. ഇവളൊരു വീടിന്റെ പുറത്ത് വന്നിട്ട് അതിന്റെ ഗേറ്റിൽ തട്ടി എനിക്ക് അകത്ത് പോകണം അകത്ത് പോകണം എന്ന് പറഞ്ഞിട്ട് വെള്ളം ഒടിച്ചിട്ട് ശബ്ദം ഉണ്ടാക്കുന്നുണ്ടാവും. സോ ഇത് ശല്യമായിട്ട് ഒരു അയൽക്കാരൻ വിളിച്ചു പറഞ്ഞിട്ടാണ് നമ്മുടെ പോലീസുകാരൻ അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് അവളെയും അറസ്റ്റ് ചെയ്ത് കാറി കയറ്റി സ്റ്റേഷനിൽ കൊണ്ടുവരുമ്പോഴാണ് അവൾ പറയുക എന്തുകൊണ്ടാണ് അവൾ ആ വീട്ടിൽ പോയത്. ആ വീട്ടിലാണ് അവള് ചെറുപ്പത്തിൽ വളർന്നത്, അവളുടെ അച്ഛനും അമ്മയും അവിടെ വെച്ചാണ് മരിച്ചത്. സോ അവൾക്ക് ആ വീട് ഒരുപാട് ഇഷ്ടമാണ്, അത് എങ്ങനെയെങ്കിലും വാങ്ങിക്കണം എന്നാണ് അവളുടെ ആഗ്രഹം. അതായിരുന്നു അവരുടെ ഫസ്റ്റ് മീറ്റിംഗ്. സോ ഇവനൊരു വീട് വാങ്ങിയത് എന്തുകൊണ്ടാന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവൾ ആ ഫോട്ടോ വെച്ച് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ അകത്തുനിന്ന് ഒരു മെമ്മറി കാർഡ് വീഴും. സോ അവൾക്ക് മനസ്സിലാവും ഇതാണ് പോലീസുകാരന്റെ കൂട്ടുകാരൻ പറഞ്ഞ കാർഡ്. അതേസമയം നമ്മുടെ ഡോൺലിക്ക് ഒരു കോൾ വരും. അവന്റെ അസിസ്റ്റന്റ് പറയും അവന്റെ കൊച്ചിനെ കാണാനില്ല, രാവിലെ മുതൽ സെർച്ച് ചെയ്യുന്നുണ്ട് പക്ഷെ കാണാനില്ല, നീ എന്താണ് കാണിച്ചെന്ന് പറഞ്ഞിട്ട് ഡോൺലി അവനെ ചീത്ത പറഞ്ഞ് അവിടുന്ന് പുറത്തേക്ക് ഓടി വരും. അതേസമയം നമ്മുടെ ഹീറോയിൻ പോലീസുകാരന്റെ കൂട്ടുകാരനെ വിളിച്ചിട്ട് നീ പറഞ്ഞ കാർഡ് എനിക്ക് കിട്ടി, അത് എന്റെ കയ്യിലുണ്ടെന്ന് പറയും. പോലീസുകാരൻ അവളുടെ അടുത്ത് ഓടി വന്നിട്ട് വേണ്ടടി വിളിക്കല്ലേ അവനാണ് ചതിയെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവൾക്ക് എങ്ങനെ കേൾക്കാൻ പറ്റും, അവൻ അവിടെ നിന്ന് ഓടി നമ്മുടെ ഡോൺലിയുടെ അടുത്ത് വരും. എന്നിട്ട് എനിക്കൊരു പ്രശ്നമുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ സഹായിക്കണം എന്ന് പറയുമ്പോൾ ഡോൺലി ഒന്ന് പോടാവിടുന്ന് എനിക്ക് അതിനേക്കാളും വലിയ പ്രശ്നമെന്ന് പറഞ്ഞിട്ട് അവനെ ഓടി അവന്റെ ജിമ്മിലേക്ക് വരും. പുറകെ തന്നെ ആ പോലീസുകാരൻ വരുന്നുണ്ട്. ഡോൺലി ആ ജിമ്മ് മുഴുവൻ തപ്പി നടക്കും, അവന്റെ കൊച്ചിനെ കാണില്ല. അവൻ ആകെ ടെൻഷൻ അടിച്ചിട്ട് അവളിപ്പോ എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഓടി വന്ന് സ്കൂളിലേക്ക് വന്ന് നോക്കും. പക്ഷെ അവിടെ ഉണ്ടാവില്ല കൊച്ച്. എന്നിട്ട് പുറത്തേക്ക് വരുമ്പോൾ പോലീസുകാരൻ പറയും സിറ്റുവേഷൻ മോശമല്ലേ, സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തൂടെ. അതിന് ഡോൺലി ആ മാങ്ങയൊക്കെ എനിക്കറിയാം, നീ പോയി നിന്റെ പണി നോക്കുന്നു പറഞ്ഞിട്ട് അവൻ ഈ ചീത്ത പറഞ്ഞിട്ട് അവൻ എങ്ങോട്ടോ നടന്നു പോകും. അപ്പോഴാണ് പോലീസുകാരൻ ആലോചിക്കുക, ഇവൻ ആദ്യം കാണുമ്പോൾ ഈ ഡോൺലിയുടെ മകള് സ്കൂളിൽ കയറി പോവാതെ അടുത്തുള്ള വേറെ സ്റ്റോർ റൂമിലേക്കാണ് കയറിപ്പോയത്. ഇവൻ മെല്ലെ ആ സ്ഥലത്ത് പോയി നോക്കും. അതേസമയം ഡോൺലി സ്റ്റേഷനിൽ വന്നിട്ട് ഞാൻ ഇത്ര നേരെ വെയിറ്റ് ചെയ്യുന്നു, എന്നിട്ട് എന്റെ മകളെ കുറിച്ച് നിങ്ങളൊന്നും പറഞ്ഞില്ല, അവൾ ഒരു കൊച്ചുകുട്ടിയാണ്, എത്ര സമയം ഞാൻ ഇങ്ങനെ കാത്തിരിക്കണം, നിങ്ങളുടെ മകളാണെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയുള്ള പോലീസുകാരനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പോലീസ് ഹീറോ അങ്ങോട്ട് ഓടി വന്നിട്ട് ഞാൻ നിങ്ങളുടെ മകളെ കണ്ടുപിടിച്ചു, എന്റെ കൂടെ വായോ എന്ന് പറഞ്ഞിട്ട് ഡോൺലിയും വിളിച്ചിട്ട് അവർ രണ്ടുപേരും കൂടി ആ സ്റ്റോർ റൂമിലേക്ക് പോകും. അപ്പൊ ആ കുഞ്ഞാവ അവിടെ ബോധം കെട്ട് കിടക്കാണ്. അവൻ കൊച്ചിനെ എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് ഓടി വരും. സംഭവം, അവിടെ കളിക്കാനുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്, മേ ബി അതുകൊണ്ട് കളിക്കാനായിരിക്കും അവൾ അവിടെ പോയത്. ഹോസ്പിറ്റലിലേക്ക് പൊക്കിയെടുത്തുകൊണ്ട് വന്ന് ഡോക്ടേഴ്സ് ഒക്കെ മാറി മാറി അവളെ ട്രീറ്റ്മെന്റ് ചെയ്യും. അവസാനം മെഡിസിൻ ഒക്കെ കൊടുത്ത് അവളെ രക്ഷപ്പെടുത്തും. എന്നിട്ട് ഒരു ലേഡി ഡോക്ടർ വന്നിട്ട് പറയും കുറച്ചുകൂടി വൈകിയിരുന്നെങ്കിൽ അത് കൂടുതൽ പ്രശ്നമാവുമായിരുന്നു, പക്ഷേ നേരത്തെ കൊണ്ടുവന്ന് നന്നായി, ഇപ്പൊ അവൾക്ക്
ഒരു കുഴപ്പമില്ല, അവൾ സേഫ് ആണ്. പക്ഷേ ഇനി എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ നടത്തണം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോവും. നമ്മുടെ ആള് കൊച്ചി രക്ഷപ്പെട്ട സമാധാനത്തി ടെറസിന്റെ മണ്ടേ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ പോലീസ് ഹീറോ അവന്റെ അടുത്ത് വരും. എന്നിട്ട് എത്ര കാലമായി ഇവക്ക് ഈ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അപ്പോഴാണ് നമ്മുടെ ഗുണ്ട് ഹീറോ പറയുക, അവളുടെ അമ്മയ്ക്കും ഈ അസുഖം ഉണ്ടായിരുന്നു, അങ്ങനെയാണ് ഇവക്ക് അസുഖം വന്ന്. ഒരു ദിവസം ഇവനും ഭാര്യയും ഇവന്റെ കുഞ്ഞാവയും കൂടി പോകുമ്പോൾ റോട്ടിൽ ഒരു ആക്സിഡന്റ് കാണും. ഇവൻ എന്താ പറ്റിയെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി നോക്കുമ്പോൾ ഒരു കപ്പിൾസ് അവൻ കാറ് വിളിച്ച് അവർ രണ്ടുപേരെയും പുറത്തെടുക്കും. പക്ഷേ ആ സമയത്ത് ഒരു ലോറി അങ്ങോട്ട് വരുമ്പോൾ അവൻ ഈ താഴെ കിടക്കുന്ന കാറ് കണ്ട് ഞെട്ടിത്തിരിക്കും. ആ ലോറി അങ്ങനെ നേരെ വന്ന് നമ്മുടെ ഡോൺലിയുടെ കാറ് ആ അമ്മയും കുഞ്ഞിനെയും ചേർത്ത് ഇടിച്ചു തെറിപ്പിക്കും. ആ സ്പോട്ടി വെച്ച് തന്നെ അവന്റെ ഭാര്യ മരിച്ചു. അവൻ പറയും, ഒരു പക്ഷേ ഞാൻ എന്റെ സ്വന്തം കാര്യം നോക്കി പോവായിരുന്നെങ്കിൽ എന്റെ കുടുംബത്തിന് ഈ അവസ്ഥ വന്നിരിക്കില്ല, അതുകൊണ്ടാണ് അന്ന് മുതൽ ഞാൻ മറ്റാരെയും സഹായിക്കില്ല, അതുകൊണ്ട് തന്നെ നീ ചെയ്ത നന്ദി ഞാൻ ഒരിക്കലും മറക്കില്ല, പക്ഷേ എന്നെ കൊണ്ട് ഒരിക്കലും നിന്നെ സഹായിക്കാൻ പറ്റില്ല, സോറി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗുണ്ട ഹീറോ അവിടുന്ന് മാറിപ്പോവും. അപ്പോ പോലീസുകാരൻ താഴത്ത് അവന്റെ പെണ്ണിനെയും കൂട്ടുകാരനെയും കാണും. അവൾ ഇത് കാരണല്ലേ അവൻ ഈ അവസ്ഥ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരന് ആ മെമ്മറി കാർഡ് കൊടുത്തിട്ട് നീ ഉറപ്പായും ഇതിന്റെ പിന്നിലെ ആൾക്കാരെ കണ്ടുപിടിക്കണം എന്ന് പറയും. നമ്മുടെ ഹീറോ അത് കണ്ട് ടെൻഷനായിട്ട് അവൻ ആഞ്ഞടിക്കുന്നുണ്ട്, ആ അടി കൊള്ളില്ല, പക്ഷേ ആ ഫോഴ്സ് കൊണ്ട് അവിടെയുള്ള വേസ്റ്റ് ബാസ്കറ്റ് ആടാൻ തുടങ്ങും. ഇവൻ ആ കാർഡ് വാങ്ങിയിട്ട് നീ സൂക്ഷിച്ചിരിക്കണം, ഇതൊരു അപകടമുള്ള സമയമാണ്, പുറത്തുനിന്ന് ഇറങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോനെ വാൺ ചെയ്തിട്ട് അവിടുന്ന് പോകും. അവൾക്ക് എന്താണ് സംഭവം എന്ന് പിടികിട്ടില്ല. അപ്പോഴാണ് ഹോസ്പിറ്റലിന്റെ അകത്തുനിന്ന് അവൾക്കൊരു കോൾ വരിക. ആ കോൾ എടുത്ത ഉടനെ അവൾ കരഞ്ഞിട്ട് അകത്തേക്ക് ഓടിപ്പോവും. സംഭവം എന്താ പറ്റിയെന്ന് വെച്ചാൽ അകത്ത് കിടക്കുന്ന നമ്മുടെ ഹീറോയുടെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അത് ഈ ആത്മാവിനെയും ബാധിക്കും, അതുകൊണ്ടാണ് അവൻ കടന്ന് പെടയണേ. ഡോക്ടർമാർ എങ്ങനെയൊക്കെ അവനെ രക്ഷപ്പെടുത്തി പഴയ സ്റ്റേജിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് ഹീറോയിന്റെ അടുത്ത് വന്നിട്ട് പറയും, ഇപ്പോ ഞങ്ങളെ രക്ഷപ്പെടുത്തി, പക്ഷേ ഒരുപാട് കാലം അവനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, സോ അടുത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ തയ്യാറായിക്കോ എന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ പോകും. അതായത് അധികം വൈകാതെ നമ്മുടെ ആൾ മരിക്കും. ഗുണ്ട് ഹീറോ ഇത് കണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പോലീസുകാരൻ അവന്റെ ബോഡിക്ക് അടുത്ത് വന്നിട്ട് എണീക്കടാ, നീ എണീറ്റാലേ ഇതെല്ലാം ശരിയാവൂ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അവനറിയാം അവൻ മരിക്കാൻ പോവാന്ന്. അവൻ ഹീറോയിന്റെ അടുത്ത് വന്നിട്ട് അവളെ തന്നെ നോക്കി നിൽക്കും. അവൾ കരയുന്നുണ്ട്, അവളെ സമാധാനിപ്പിക്കാൻ അവനെ കൊണ്ട് കഴിയുന്നില്ല. അപ്പോൾ ഇവരുടെ പഴയ ഓർമ്മകളൊക്കെ അവളിങ്ങനെ ഓർത്തു നോക്കും. അവർ പ്രണയിച്ച കാലം, അവന്റെ കടയിലേക്ക് അവൻ എപ്പോഴും വരുമായിരുന്നു, അവൾ പ്രഗ്നന്റ് ആണ് എന്നുള്ളത് അവനെ കാണിച്ചു കൊടുത്ത നിമിഷം, അവനെ കൊഞ്ചിച്ചത്, ഇതൊക്കെ ഓർത്ത് കരഞ്ഞിട്ട് അവൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ പുറകെ തന്നെ നമ്മുടെ ഹീറോയും ഉണ്ട്. പെട്ടെന്ന് ഒരു കാറ് വന്നിട്ട് അതിൽ ആൾക്കാർ നമ്മുടെ ഹീറോയിനെ പൊക്കിയെടുത്തോണ്ട് പോകും. പോലീസുകാരൻ പുറകെ തന്നെ ഓടുന്നുണ്ട്, പക്ഷേ നെഞ്ചുവേന കൊണ്ട് അവന് ഓടാൻ പറ്റില്ല. അപ്പോൾ അവിടുന്ന് കട്ട് ചെയ്ത് ഡോൺലിയുടെ കുഞ്ഞാവ് എഴുന്നേക്കും. അവനിങ്ങനെ കുഞ്ഞാവയോട് സംസാരിക്കുകയാണ്, നീ എന്നോട് പറയാതെ എങ്ങോട്ടും പോകരുത്, അച്ഛൻ ഒരുപാട് ടെൻഷൻ അടിച്ചില്ലേ, നിനക്ക് എന്താ വേണ്ടത്, ഞാനത് കൊണ്ടുവന്ന് തരില്ലേ എന്നൊക്കെ അവനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഹീറോയിനെ ഈ വില്ലമരൊക്കെ കൂടി ഒരു ഹാർബറിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് അവിടുത്തെ ഒരു മുറിയിലിട്ട് പൂട്ടി ആ വില്ലം വന്ന അവളുടെ ചള്ളയ്ക്ക് പൊട്ടിച്ച് എവിടെ ഈ മെമ്മറി കാർഡ് എന്ന് ചോദിക്കും. പക്ഷെ അത് അവളുടെ കയ്യിലില്ല, അവൾ അത് കൂട്ടുകാരൻ പോലീസിന് കൊടുത്തു. അവന്മാരാണെങ്കിൽ ഇവക്ക് വയറ്റിലുണ്ട് എന്ന് പോലും നോക്കില്ല, അടിച്ച് മൂലക്കിടും. അപ്പൊ അവിടുന്ന് കട്ട് ചെയ്ത നമ്മുടെ ഡോൺലിയുടെ കൊച്ചിന് ഹാർട്ട് കൊടുക്കാനിരുന്ന ഡോണർ ഇപ്പൊ അവരുടെ കുടുംബക്കാര് അത് പറ്റില്ല എന്ന് പറയും. സോ ഡോക്ടർ ആ കാര്യം ഡോൺലിയോട് പറയാണ്. അപ്പൊ ഡോൺലി ആകെ വറീഡാവും, ഡോക്ടർ എങ്ങനെയെങ്കിലും ഇതൊന്ന് ശരിയാക്കാൻ പറ്റുമോ, ഞാൻ വേണമെങ്കിൽ അവരുടെ കുടുംബക്കാരോട് സംസാരിക്കാം എന്നൊക്കെ പറയുമ്പോൾ അത് ഇല്ലീഗലാണ്, ചെയ്യാൻ പറ്റില്ല, മാത്രമല്ല എത്രയും പെട്ടെന്ന് ഹാർട്ട് മാറ്റി വെച്ചില്ലെങ്കിൽ അത് ഇവന്റെ കൊച്ചിനും ബുദ്ധിമുട്ടാവും. അതൊക്കെ ആലോചിച്ച് അവനിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ നമ്മുടെ പോലീസുകാരൻ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ഗുണ്ട് ഹീറോ ടെറസിൽ നിൽക്കുമ്പോൾ നമ്മുടെ പോലീസുകാരൻ പുറകെ വന്നിട്ട് എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ സിറ്റുവേഷൻ, പക്ഷെ അതേപോലെ ഞാനും ഇപ്പോൾ ഒരു ബാഡ് സിറ്റുവേഷനിലാണ് എന്ന് പറഞ്ഞിട്ട് അവൻ മുട്ടുകുത്തി കരയാൻ തുടങ്ങും. എന്റെ പെണ്ണ് അവളെ അവന്മാർ പിടിച്ചോണ്ട് പോയി, അധികം വൈകാതെ ഞാൻ മരിക്കും, എനിക്ക് ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, അവളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം, അതിന് എന്നെ സഹായിക്കാൻ വേറെ ആരുമില്ല, ഞാൻ നിങ്ങളെ ഒരു ദൈവമായിട്ട് കണക്കാക്കുകയാണ്, എന്നെ ഒന്ന് സഹായിക്കണം, എനിക്കിപ്പോൾ വേറെ വഴിയില്ല എന്ന് പറഞ്ഞിട്ട് അവൻ തല കുനിച്ച് കരയാൻ തുടങ്ങും. പക്ഷെ നമ്മുടെ ആള് അവൻ പറ്റില്ല എന്ന് പറയും. അപ്പൊ പോലീസുകാരൻ ഒന്നും പറയില്ല, അവൻ കരഞ്ഞിട്ട് തലയാട്ടിയിട്ട് അവിടുന്ന് ഇറങ്ങി വരും. ഡോൺലി ഒന്നും മിണ്ടില്ല, പക്ഷെ അവന്റെ കല്ല് മനസ്സും അപ്പൊ അലിയും. അവൻ പുറകെ ഓടി വന്നിട്ട് നമ്മുടെ പോലീസുകാരനെ വിളിക്കും. അപ്പൊ അവിടുന്ന് കട്ട് ചെയ്ത ഹീറോയിനെ പിടിച്ച് അടച്ചു വെച്ചിരിക്കുകയാണ് ഒരു മുറിയിൽ. സോ കൂട്ടുകാരൻ പോലീസിന്റെ കയ്യിലാണ് മെമ്മറി കാർഡ് എന്ന് അവർ മനസ്സിലാക്കി. അവരവനെ വിളിച്ചു വരുത്തും, എന്നിട്ട് നീ ഡബിൾ ഗെയിം കളിക്കണോ, അവളുടെ ഇന്ന് വാങ്ങിച്ച ഉടനെ നീ എനിക്ക് കൊണ്ടുവന്ന് തരണ്ടേ, അതിനു മാത്രമുള്ള പണം നീ വാങ്ങിയിട്ടില്ലടാ എന്ന് പറഞ്ഞിട്ട് അവരെ മെമ്മറി കാർഡ് വാങ്ങും. കൂട്ടുകാരൻ അവളെ അഴിച്ചുവിടാൻ പറയുന്നുണ്ട്. അതിന് ആ വില്ലൻ, അവളെ അഴിച്ചുവിടണോ വേണ്ടോ എന്ന് ഞങ്ങൾ തീരുമാനിക്കാം, നീ അതിൽ ഇടപെടണ്ട എന്ന് പറഞ്ഞിട്ട് അവനെ അടിച്ചുകൂട്ടി അതേ മുറിയിൽ തന്നെ പൂട്ടിവെക്കും. അപ്പൊ ഇവിടെ നമ്മുടെ ഹീറോയും ഹീറോയും കൂടി സ്റ്റേഷനിൽ വന്നിട്ട് ഈ വില്ലന്മാരുടെ അഡ്രസ് ചെക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പുറപ്പെടും. അപ്പൊ അവിടുന്ന് കട്ട് ചെയ്ത ചീഫും വില്ലനും തമ്മിൽ വാക്ക് തർക്കം. വില്ലൻ പറയും, ഇതെല്ലാം ചെയ്തത് ഞാനാണ്, എന്നിട്ട് എനിക്കിതിലൊരു പങ്കില്ല, അതുകൊണ്ട് അതിന്റെ തീരുമാനം കഴിഞ്ഞിട്ട് മതി നമ്മൾ തമ്മിൽ ഡീലിംഗ് എന്ന് പറയുമ്പോൾ ചീഫ് മെല്ലെ തിരിഞ്ഞിട്ട് മക്കളെ ഇവന്റെ പണി തീർത്തേക്ക്, അവൻ ഷെയർ വേണമെന്നല്ലേ പറഞ്ഞേ, അവന്റെ ഷെയർ കൊടുത്തേക്കാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് നടന്നു പോകും. അപ്പൊ അവന്റെ ആൾക്കാരൊക്കെ കൂടി ആ വില്ലൻ അടിച്ചുപോലും. അങ്ങനെ മെയിൻ വില്ലൻ അവിടുന്ന് സ്റ്റൈലായിട്ട് നടന്നു വരുമ്പോൾ കട്ട് ചെയ്ത നമ്മുടെ ഹീറോയും അവന്റെ അസിസ്റ്റന്റും പിന്നെ പോലീസുകാരനും എല്ലാവരും കൂടി ആ ലൊക്കേഷൻ കണ്ടുപിടിച്ച് ഹീറോയിനുള്ള സ്പോട്ടിലേക്ക് വരും. അവിടെ ഡോർ തുറക്കുമ്പോൾ ഒരു ദിനം എന്താ ചെയ്യും, അവന്റെ വയറ്റത്തൊരു കിക്ക്. അങ്ങനെ അവനെ സൈഡാക്കി ഇവരകത്ത് പോയി നോക്കുമ്പോൾ അവിടെ കുറെ അധികം പെണ്ണുങ്ങളെ കെട്ടിവെച്ചിട്ടുണ്ടാവും. ഇവർ കടത്തുന്ന പെണ്ണുങ്ങളൊക്കെ പല സ്ഥലത്തും പൂട്ടി വെച്ചിരിക്കുകയാണ്. വീണ്ടും അകത്ത് പോകുമ്പോൾ അവന്റെ ആൾക്കാർ ഇവന്മാരെ കാണും. അപ്പോഴാണ് നമ്മുടെ ഹീറോ ഒന്ന് ഗത്താവുക. അവൻ കൈനീട്ടി പറയും, നീ പോയി നിന്റെ പെണ്ണിനെ നോക്ക്, ഇവന്മാരെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മുടെ അണ്ണൻ പമ്പ ഫൈറ്റ്, വരുന്നവന്മാരൊക്കെ ഇടിച്ച് കൂത്തി തെറിപ്പിച്ച് വാലിച്ചടിക്കുക. അവൻ നിലത്ത് അവന്റെ ഫൈറ്റിന് തന്നെ ഞാൻ ഭയങ്കര ഫാനായി, റെസ്ലിംഗ് ആണ് ആള്. അവന്മാരെയൊക്കെ അടിച്ചിട്ട് അവിടെയുള്ള പെണ്ണുങ്ങളൊക്കെ ഇവര് രക്ഷപ്പെടുത്തും. അപ്പൊ ചീഫിന്റെ ഒരാൾ വന്നിട്ട് ഒരു പ്രശ്നമുണ്ട്, നമ്മുടെ ആൾക്കാരൊക്കെ ആരോ അടിക്കുന്നുണ്ട് എന്ന് പറയും. അപ്പൊ ചീഫ് നേരെ അങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ അവിടെ എല്ലാവരും അടിപെട്ട് വീണ് കിടക്കുകയാണ്. ചീഫ് നേരെ പോലീസുകാരെ വിളിച്ചിട്ട് ഒരു പോലീസ് പടയനെ തന്നെ അങ്ങോട്ട് വരാൻ പറയും. അപ്പൊ ഈ കൂട്ടുകാരൻ
അന്തരം പോലീസ് എന്തിനാ അങ്ങനെ ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ ചീഫ് പറയും ഈ സ്ഥലം മുഴുവൻ ഇവന്റെ താഴെ ഉണ്ടായിരുന്ന ആ വില്ലന്റെയാണ്. അവനിവൻ അടിച്ചു കൊല്ലുകയും ചെയ്തു. സോ അവന്റെ പേരിൽ ഈ എല്ലാ കേസും കെട്ടിവെച്ചിട്ട് രക്ഷപ്പെടാനാണ് ഇവന്റെ പ്ലാൻ. അങ്ങനെ വില്ലൻ പുറത്തു വന്ന് അവന്റെ കാറിൽ കയറാൻ നേരം ഹീറോയും കൂടി അങ്ങോട്ട് വരികയാണ്. ഡോൺലി ഇവനാണ് ഇതിന് കാരണം. ഇവനെ കണ്ട ഒരു ലുക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ചീഫ് അവനെ തടഞ്ഞു നിർത്തി നിനക്കെന്താടാ ഇവിടെ കാര്യം ചോദിക്കുമ്പോൾ ഡോൺലി പറയും ഞാൻ കേട്ടു ഒരു വയസ്സായ തന്ത അവന് നെകളിപ്പ് ഇത്തിരി കൂടുതലാണ്, അതുകൊണ്ട് അവൻ അടക്കം വന്നാന്ന് പറയും. ചീഫ് ഓ എന്നാ പിന്നെ നീ ഒന്ന് അടക്കി കാണിക്കി എന്ന് പറഞ്ഞിട്ട് അവന്റെ ആൾക്കാരെ വിട്ട് ഫൈറ്റ് ചെയ്യാൻ പറയും. അപ്പൊ വീണ്ടും അടിപൊളി ഫൈറ്റ്. ഓരോരുത്തരെയും അടിച്ചടിച്ച് തെറിപ്പിച്ച് ഓടി രക്ഷപ്പെടാൻ നോക്കണം ചീഫിന്റെ മുഖത്തേക്ക് ഒരൊറ്റ പഞ്ച്. എന്നിട്ട് താഴെ കിടക്കുന്നവനെ പിടിച്ച് വലിച്ച് ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞ് അവന്റെ കുത്തിന് പിടിച്ച് കാറിൽ സൈഡാക്കി നിൽക്കുമ്പോൾ പോലീസ് പട അങ്ങോട്ട് വരും. സോ പോലീസുകാരെ കണ്ട ഉടനെ അവൻ ആ വരൂ വരൂ ഞാൻ പിടിച്ചു കഴിഞ്ഞു ഒന്നും പിടിക്കണ്ടെന്ന് പറയുമ്പോൾ ഈ വന്ന പോലീസൊക്കെ നമ്മുടെ ഡോൺലിനെ പിടിക്കും. എന്നെന്തിനാണോ നിങ്ങൾ പിടിക്കണേന്ന് പറഞ്ഞ ഡോൺലി. അപ്പൊ ചീഫ് പറയും ഇവനുണ്ട് അവരുടെ കൂടെ, അവനെയും പിടിച്ച് പൂട്ടിയിടാൻ പറയും. അപ്പോഴാണ് ഒരു ട്വിസ്റ്റ്. CBIക്കാര് അങ്ങോട്ട് വന്നിറങ്ങും. എന്നിട്ട് കാർഡും കാണിച്ച് നമ്മുടെ ചീഫിനോട് നീ ചെയ്ത പരിപാടിയെല്ലാം ഞങ്ങൾ മനസ്സിലാക്കി, അതുകൊണ്ട് നീയാണ് കുറ്റക്കാരെന്ന് ഞങ്ങൾക്കറിയാം. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടുകാരൻ പോലീസ് അപ്രൂവറായിട്ട് മാറി. എവിഡൻസിന് വേണ്ടി ഇത്രയും നേരം അവന്റെ നെഞ്ചത്ത് ഒരു റെക്കോർഡർ ഉണ്ടായിരുന്നു. സോ ഇവർ സംസാരിച്ച എല്ലാ കാര്യങ്ങളും അവർ റെക്കോർഡ് ചെയ്തിരുന്നു. പക്ഷെ അവസാന സമയത്ത് പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ ചിലവന്മാർ പ്രാന്ത് കാണിക്കില്ലേ? അതേപോലെ നമ്മുടെ വില്ലൻ ഒരു ഗണ്ണും തട്ടിപ്പറിച്ച് അടുത്ത് വരുന്നവരെയൊക്കെ ഞാൻ കൊല്ലൂടാന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ നമ്മുടെ പോലീസ് ഹീറോ ആ ഫാക്ടറിയിൽ നിന്ന് ഐസ് പുറത്തേക്ക് വരുന്ന ഒരു കുഴലു കാണും. ഇവൻ ആഞ്ഞു വീശിയപ്പോ ആ വേസ്റ്റ് ബാസ്കറ്റ് അനങ്ങിയില്ലേ? സോ ഇവൻ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു അനക്കം ഉണ്ടാവും എന്ന് മനസ്സിലാക്കിയിട്ട് ഇവൻ ആ ലിവറിലേക്ക് ആഞ്ഞാഞ്ഞടിക്കും. ആദ്യമൊന്നും കൊള്ളില്ല, പക്ഷെ അവസാനം ആ ലിവർ താഴത്തേക്കാവും. അങ്ങനെ ഐസ് വില്ലന്റെ മേലെ ചെത്തറി വീഴാൻ തുടങ്ങും. അവൻ താഴെ വീണു. അവൻ താഴെ വീണ ഉടനെ നമ്മുടെ ഗുണ്ട് ഹീറോ അവന്റെ മേലെ ചാട്ടി വീണ്. പിന്നെ ജോൺ സീന പൊക്കി ഒരൊറ്റാടി. അതോടെ അവന്റെ പരിപാടി തീർന്നു. എന്നിട്ട് എല്ലാം കഴിഞ്ഞ സമാധാനത്തി അവൻ പോലീസുകാരനെ എഴുന്നേപ്പിച്ച് ഹീറോയിനെയും അവിടുന്ന് പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരും. അങ്ങനെ അവള് രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മുടെ കുഞ്ഞാവ പോലീസുകാരൻ പറയും എനിക്കും ഇങ്ങനെ ഒരു പെൺകുട്ടി വേണമായിരുന്നു, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെ ആയത്, ഞാനും ആഗ്രഹിച്ചിരുന്നു എന്ന് പറയും. അപ്പൊ ടോൺലി നീ പോയി കഴിഞ്ഞാൽ ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്യും, ഇങ്ങനൊരു ഭ്രാന്തൻ എന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ. സോ ഇതാണ് സോൾമേറ്റ്. നിങ്ങൾക്ക് വല്ല മനസ്സിലായോ? ഇത് പ്രണയകഥയല്ല, ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ത്രില്ലറാണ്. അപ്പൊ നമ്മുടെ പോലീസുകാരൻ പറയും എനിക്ക് ഒരു കാര്യം കൂടിയുണ്ട്, അതും കൂടി നിങ്ങൾ ചെയ്തു തരണം. സോ അതെന്താണ് കാര്യം എന്ന് വെച്ചാൽ ഡോൺലിനെ കൊണ്ട് നമ്മുടെ ഹീറോയിന്റെ വീട് അത് പോലീസുകാരൻ വാങ്ങിച്ചില്ലേ, അതും കൂടി അവളെ കൊണ്ടുപോയി കാണിച്ചിട്ട് അവൾക്ക് കൊടുക്കാൻ പറയും. അവൻ കൊണ്ടുവന്ന് അവൾക്ക് ആ വീട് കാണിച്ചു കൊടുക്കും. എന്നിട്ട് ഡോൺലി പറയും നിനക്ക് വേണ്ടിയാണ് ഞാൻ ഇത് വാങ്ങിയത്, നിന്റെ കൂടെ ഇവിടെ ജീവിക്കണം എന്നായിരുന്നു എന്റെ ആഗ്രഹം, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അത് കേട്ട് അവൾ ഞെട്ടും. നിങ്ങൾ എന്തൊക്കെയായി പറയണേ? അപ്പൊ ഡോൺലി പറയും ഇതെന്റെ വാക്കല്ല നിന്റെ ചെക്കന്റെ വാക്കാണ്, അവൻ നിന്റെ അടുത്ത് തന്നെയുണ്ട്, അവൾക്ക് ആകെ പരിഭ്രാന്തിയാവും. നിങ്ങൾ എന്താ പറയണേ, സത്യമാണോ? അവൻ എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഡോൺലി പറയും അതെ, പക്ഷേ നിനക്ക് അവനെ കാണാൻ പറ്റില്ല, അവൻ ഇവിടെ അടുത്ത് തന്നെയുണ്ട്, എനിക്ക് അവനെ കാണാൻ പറ്റും. അപ്പൊ ഇവള് കാണാത്തോണ്ട് കരയും. കരഞ്ഞിട്ട് കണ്ണടച്ചിട്ട് കണ്ണ് തുറക്കുമ്പോൾ അവൻ മുന്നിലുണ്ടാവും. അവനെ കണ്ട ഉടനെ അവൾ കരയാൻ തുടങ്ങും. അവൻ ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ട്, ഞാൻ എങ്ങോട്ട് പോവില്ല, ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ആര് നിനക്ക് ഭക്ഷണം ഊട്ടിത്തരും, നിന്റെ കട അടയ്ക്കാൻ കൂടെ വരും, ആര് നിന്നോടൊപ്പം സംസാരിക്കും, ആരെന്നെ കൊഞ്ചും എന്നൊക്കെ ഇവൻ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു കരച്ചിൽ വരും. അങ്ങനെ നമ്മളെ കരയിപ്പിച്ചിട്ട് അവൻ ഡോൺലിയുടെ നേരെ തിരിഞ്ഞ് എന്റെ പെണ്ണിന് വേറെ ആരുമില്ല, നിങ്ങളാണ് നോക്കണ്ടേ എന്ന് പറയും. നമ്മുടെ ആൾ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കു പോലുമില്ല, കാരണം നോക്കിയാൽ അവൻ പൊട്ടിപ്പോകുന്ന അറിയാം. എന്നാലും അവൻ തിരിഞ്ഞ് തലയാട്ടും. അങ്ങനെ ഒരു കല്ലിന്റെ മനസ്സ് വില്ലനെ വരെ ഇവറ്റ ആൾ കരയിച്ചു. അവനും തലയാട്ടും. പോലീസുകാരൻ അവന്റെ പെണ്ണിനെ കെട്ടിപ്പിടിച്ചിട്ട് പറയും അവസാനമായിട്ട് ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ എന്റെ ഹൃദയം, അത് ഇദ്ദേഹത്തിന്റെ മകൾക്ക് കൊടുക്കണം, ഞാൻ വന്ന ജോലി അവസാനിച്ചു, ഇനി എനിക്ക് ഈ ഭൂമിയിൽ സ്ഥാനമില്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത സെക്കൻഡ് അവൻ അവിടുന്ന് മാഞ്ഞു പോകും. നമ്മുടെ പെണ്ണ് കരഞ്ഞിട്ട് അവിടെ മുട്ടുകുത്തിയിരിക്കും. അതേസമയം ഹീറോന്റെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണീരും പൊടിഞ്ഞിട്ട് അവൻ മരിക്കും. അവിടെ നിന്ന് അങ്ങനെ ബ്ലാക്ക് ഔട്ട് ചെയ്ത ആ കുഞ്ഞാവയുടെ ഹാർട്ടിന്റെ ഓപ്പറേഷൻ നടക്കുകയാണ്. വരുന്ന ഡോക്ടർമാരുടെയൊക്കെ കയ്യിലും കാലിലും വീണിട്ട് ഡോൺലി കെഞ്ചിക്കൊണ്ടിരിക്കുകയാണ്, എങ്ങനെങ്കിലും എന്റെ മകളെ രക്ഷപ്പെടുത്തണം, ഞാൻ അതിന് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ ഒരു ഡോക്ടർ തിരിച്ചു വന്നിട്ട് നിങ്ങൾക്ക് എന്നെ ഓർമ്മയുണ്ടോ, ഞാനും എന്റെ ഭാര്യയും നിങ്ങൾ ഒരുപാട് കാലമായിട്ട് തേടി നടക്കായിരുന്നു. അപ്പോഴാണ് ഡോൺലിക്ക് ഓർമ്മ വരിക ഇവൻ രക്ഷപ്പെടുത്തിയ കാറിൽ നിന്ന് രക്ഷപ്പെടുത്തിയ കപ്പിൾസിലെ ഒരാളാണ് ഈ ഡോക്ടർ. ആ ഡോക്ടർ പറയും എന്നെയും എന്റെ ഭാര്യയും നിങ്ങൾ രക്ഷപ്പെടുത്തി, ഇത്രയും കാലം ഞാൻ നിങ്ങളെ അന്വേഷിച്ച് നടക്കായിരുന്നു, ഇനി ആ കുഞ്ഞ് നിങ്ങളുടെ മാത്രമല്ല എന്റെയും സ്വന്തം കുഞ്ഞാണ്, അവക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യും, നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, ഈ ഓപ്പറേഷനും അതിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അകത്ത് പോയി അടിപൊളിയായിട്ട് ഓപ്പറേഷൻ ചെയ്ത് നമ്മുടെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തും. അവിടെ നിന്ന് കട്ട് ചെയ്താൽ നമ്മൾ ആദ്യം കണ്ടില്ലേ അതേപോലത്തെ സീൻ. നമ്മുടെ ഹീറോ എഴുന്നേറ്റ് വരും. അവിടെ മുന്നേ ബസ്സിലെ ആൾക്കാരെയൊക്കെ ടോർച്ചർ ചെയ്തുകൊണ്ടിരുന്നില്ലേ ഒരുത്തൻ, ഒരു റൌഡി, അവന്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ അവൻ ചോദിക്കും ഇറങ്ങണമെന്ന്. നമ്മുടെ ഹീറോ ചിരിച്ചിട്ട് ചട്ടയെന്ന് വെക്കി അവന്റെ ചെകിള തുറണം. അവൻ അടിച്ച് തെറിച്ച് പുറത്തേക്ക് വീണിട്ട് ക്ഷമയും ചോദിച്ച് ദൂരത്തേക്ക് ഓടിപ്പോ, ഓടാ ഇനി ഈ ഭാഗത്തേക്ക് വന്നു പോരുതെന്ന് നമ്മുടെ ആള്. അപ്പോ ബസ്സിലെ ആൾക്കാരൊക്കെ കൈയടിച്ച് ക്യാമറയൊക്കെ വെച്ച് താങ്ക് യു എന്ന് പറഞ്ഞ് നമ്മുടെ ആളെ ഹീറോ ആയിട്ട് കാണുമ്പോൾ മച്ചാൻ ആകെ ഒരു ഷൈ ആവും. ഛേ പോ അവിടുന്ന്. അവൻ തലയും മറച്ചു പിടിച്ച് അവിടുന്ന് ഓടി വരും. എന്നിട്ട് ആ നാട്ടിലെ അമ്മച്ചിമാര് കുട്ടികള് അപകടത്തിൽപ്പെടുന്നവര് എല്ലാവരെയും അവൻ സഹായിക്കും. അങ്ങനെ അവിടുത്തെ ചെറിയ കുട്ടികളുടെ വരെ ഹീറോയാണ് ഇപ്പൊ നമ്മുടെ ഡോൺലി. നമ്മുടെ കുഞ്ഞാവയാണെങ്കിൽ പഴയ പോലെയല്ല, അവൾക്ക് എത്ര വേണേലും ഓടാം. അവൾ ഓടി ഓടി ഒരു വീട്ടിലേക്ക് വരികയാണ്. അവിടെയാണ് നമ്മുടെ ഹീറോയിനുള്ള, അവളുടെ വയറൊക്കെ വലുതായി, അവളിപ്പോ നാളെയോ മറ്റന്നാളെയോ പ്രസവിക്കും. അവൾ ഓടി വന്ന് ഹീറോയിനെ കെട്ടിപ്പിടിക്കും. ഹീറോയിൻ അവളുടെ നെഞ്ചത്ത് ചെവി വെച്ച് ആ ഹാർട്ടിന്റെ ശബ്ദം ആ നെഞ്ചെടുപ്പ് കേൾക്കും. അങ്ങനെ അവർ രണ്ടുപേരും സന്തോഷിച്ച് നിൽക്കുമ്പോൾ ആകാശത്തായിട്ട് ഒരു മാലാക, വെളുത്ത ഷർട്ടിട്ട് ഒരു ബ്രദർ, നമ്മുടെ പോലീസ് ഹീറോ. അവൻ ഇവരുടെ സന്തോഷം കണ്ട് അവനും സന്തോഷമാവും. അവിടെ വെച്ച് ഈ സിനിമ അവസാനിക്കുന്നു. സോ ഗായ്സ് എങ്ങനെയുണ്ട്?
ഒരുപാട് പേർക്ക് ഈ സിനിമ ഇഷ്ടാവും. ചില ത്രില്ലിംഗ് ആക്ഷൻ കൊള്ള കൊല പീഡനം കൊല്ലുന്ന മെന്റാലിറ്റി ഉള്ള ആൾക്കാർക്ക് ഒരുപക്ഷെ ഈ സിനിമ ഇഷ്ടാവില്ല. പക്ഷെ എനിക്കറിയാം നമ്മുടെ ചാനലിൽ ഒരുപാട് പേര് വന്നിട്ടുള്ളത് ത്രില്ലിംഗ് പടം കാണാൻ വേണ്ടിയിട്ടാണ്. എന്നാലും കുറച്ച് പേർക്ക് ഇങ്ങനെയുള്ള സിനിമ ഇഷ്ടമാണ്. കുറച്ച് കമന്റ്സ് വന്നിരുന്നു എപ്പോഴും ഈ കൊള്ള കൊല അല്ലാതെ ഞങ്ങൾ ഫാമിലി ആയിട്ട് കാണുന്ന പോലെ ഏതെങ്കിലും ഒരു സിനിമ ചെയ്തൂടെ എന്ന രീതിക്ക്. സോ അത് പരിഗണിച്ചിട്ടാണ് ഈ സിനിമ ചെയ്ത്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എന്നെ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമകൾ അതും എന്നെ കമന്റിലൂടെ അറിയിക്കുക. പുതിയ കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്തോളൂ. ഇൻസ്റ്റാഗ്രാം ഗോവിന്ദട്ടൻ. അടുത്തതൊരു അടിപൊളി സിനിമയായിട്ട് ഞാൻ വീണ്ടും വരാം. Until then, it's bye from ഒരു കഥ സൊല്ലട്ടുമാ സർ.